കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മളിന്ന് ഹരേ കൃഷ്ണ എന്ന വേറൊരു സെക്ഷനിലേക്ക് കടക്കാമാണ്. ലെവൽ 3 ആണ്. ലെവൽ 3 എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ 3 ബുക്കുകളാണ്. അതിൽ ഫസ്റ്റ് ഈശാവാസ്യ ഉപനിഷത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ക്ലാസ്സിലെ എല്ലാവരും ഒരു 4 പ്രാവശ്യമെങ്കിലും ജപിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ജപം 4 പ്രാവശ്യം ജപിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. കാരണം ഇത് കുറച്ചും കൂടെ ഒരു ജ്ഞാനം തരുന്ന വളരെ ജ്ഞാനം തരുന്ന ഒരു ഇതാണ്. അതിൽ നിന്നാണ് ഭക്തിയിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പൊ അത് ആ ജ്ഞാനം കിട്ടണമെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം വേണം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും 4 പ്രാവശ്യം നാമം ജപിക്കുക. കാലത്ത് 2, വൈകിട്ട് 2 അല്ലെങ്കിൽ 4, എപ്പോഴെങ്കിലും 4 പ്രാവശ്യം നാമം ജപിച്ചിരിക്കണം. ക്ലാസ് 4th ലെവൽ 3rd ലെവൽ കംപ്ലീറ്റ് ആവുന്ന വരും. 4 അല്ല 4 കഴിയുമ്പോഴേക്ക് 8ലേക്ക് എത്തണം നമ്മള്. ഓക്കെ. അപ്പൊ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിം താംശാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ഗുരുദേവ് ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. ഹരേ കൃഷ്ണ ഈശാവാസ്യ ഉപനിഷത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഈശാവാസ്യ ഉപനിഷത്ത് എന്ന് പറയുന്നതിന് മുന്നേ നമുക്ക് ആദ്യമായിട്ട് നമുക്കറിയാം വേദങ്ങള് നമുക്കറിയാം അല്ലേ? എത്ര വേദങ്ങളുണ്ട് നമ്മളില് നമുക്കറിയാവുന്നത്? എത്ര വേദങ്ങളാണുള്ളത്? 4 വേദങ്ങൾ. 4 വേദങ്ങൾ അല്ലേ? സാമവേദം, സോറി ആദ്യം ഋഗ്വേദം, ഓക്കെ ഋഗ്വേദം, ഋഗ്വേദം, പിന്നെ യജുർവേദം, സാമവേദം, പിന്നെ അഥർവേദം. ഇങ്ങനെ 4 വേദങ്ങളുണ്ട് അല്ലെ? അതില് രണ്ടാമത്തെ വേദമായിട്ടുള്ള
യജുർവേദത്തിൽ തന്നെ 2 തിരിവുണ്ട്. ഒന്ന് കൃഷ്ണ യജുർവേദം ഉണ്ട്, 2 ശുക്ല യജുർവേദം ഉണ്ട്. 2 വേദങ്ങളുണ്ട്. അതിൽ തന്നെ ഒന്ന് തന്നെയാണെങ്കിലും 2 സെക്ഷൻ ആയിട്ട്. ഇപ്പൊ ഭഗവതിൽ നമ്മൾ 3 സെക്ഷൻ തിരിക്കണ പോലെ തന്നെ. അപ്പൊ അതില് ശുക്ല യജുർവേദത്തിൽ വരുന്നതാണ് ഈശാവാസ്യ ഉപനിഷത്ത്. നമ്മൾ 108 ഉപനിഷത്ത് ഉണ്ടെങ്കിലും അതിൽ വേദത്തിന്റെ ഉള്ളിൽ തന്നെ വരുന്ന ഉപനിഷത്താണ് ഈശാവാസ്യ ഉപനിഷത്ത്. മറ്റേ അതിന്റെ അവസാനമായിട്ടാണ്, വേദത്തിന്റെ അവസാനമായിട്ടാണ് അതും അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും വരുന്നുണ്ട് ഏത് ഉപനിഷത്തുകൾ. ഇത് എന്ന് പറഞ്ഞ ഈശാവാസ്യ ഉപനിഷത്ത് ശരിക്കും എന്താ കൃഷ്ണ ശുക്ല യജുർവേദത്തിൽ തന്നെ വരുന്നതാണ്. അതാണ്. അപ്പൊ 108 ഉപനിഷത്തില് നമ്മൾ അതിലേറ്റവും ഇമ്പോർട്ടന്റ് ഉള്ള ഒരു 18 ഉപനിഷത്തിൽ തന്നെ വരുന്ന ഉപനിഷത്താണ് ഏത്? ഈശാവാസ്യ ഉപനിഷത്ത്. 18 അല്ല, 5 തന്നെ വരുന്ന പറഞ്ഞത്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഈശാവാസ്യ ഉപനിഷത്തിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈശാവാസ്യ ഉപനിഷത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് നമ്മൾ പഠിക്കണം. നമ്മൾ എന്താ പറയുക, നമ്മൾ ഭക്തിയാണ് അല്ലെ, കൃഷ്ണ ഭഗവതായാലും നമ്മൾ പഠിക്കുമ്പോ ലാസ്റ്റ് ഭക്തിയിലേക്കാണ് അല്ലെ. എല്ലാതും പറയുന്ന സർവധർമ്മ പരിത്യാജ എന്ന് പറയുമ്പോൾ തന്നെ അത് ഭക്തിയിലേക്കാണ് പോണത് അല്ലെ, നമുക്ക് മനസ്സിലാവാതെ. അപ്പം ഇതും എന്താണ്, അതായത് ശരിക്കും ഉറപ്പിക്കുകയാണ് നമ്മൾ ചിന്തിക്കുന്നത് ലോകമല്ല, ആത്മീയമായിട്ടുള്ള ഒരു ലോകമുണ്ടെന്നും അവിടെ ഭഗവാൻ ഉണ്ടെന്നും ഭഗവാൻ അങ്ങനത്തെ ഗ്രന്ഥങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ആ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ശ്രുതി സ്മൃതി അങ്ങനെ 2 നമ്മളെ ടോട്ടൽ, നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ടോട്ടൽ നമ്മളെ വേദങ്ങളെ നമ്മളെ ആത്മീയമായിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളെയും ജനറൽ ആയിട്ട് 2 സെക്ഷൻ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ശ്രുതി, രണ്ടാമത്താണ് സ്മൃതി. ശ്രുതിയിൽ വരുന്നതാണ് ഏത്? ഈ വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ. അത് സത്യമാണ്. കാരണം ശ്രുതി എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കണാണ് അല്ലെ, കേൾവിയിൽ കൂടെ വരുന്നതാണ്. കാരണം ആദ്യം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കാലഘട്ടങ്ങളിലെ, അതായത് വ്യാസദേവന്റെ ആ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ അത് മെമ്മറിയിൽ ഇരിക്കും. പിന്നെ ആ സമയം മാറി തുടങ്ങുന്നതോടുകൂടിയാണ് നമ്മൾ എല്ലാ ഗ്രന്ഥങ്ങളും പിന്നെ എഴുതാൻ തുടങ്ങിയത്. കാരണം നമുക്ക് ഓർമ്മശക്തി കുറഞ്ഞുണ്ട്, കലിയുഗത്തിന്റെ പ്രത്യേകതകൾ ഇങ്ങനെ ഓർമ്മശക്തികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എഴുത്ത് വരുന്നത്, അത് കോഡീകരിക്കണം, അങ്ങനെ അതിന്റെ സെക്ഷൻ വരും. അപ്പൊ ശ്രുതി ഉണ്ട്, സ്മൃതി ഉണ്ട്. ശ്രുതി എന്ന് പറയുമ്പോൾ എന്താണ്, ശരിക്കും ആത്മീയ ജ്ഞാനം ഉള്ള വ്യക്തികൾ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. സ്മൃതി എന്ന് പറയുമ്പോൾ സാധാരണ ജനവിഭാഗങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഫോർ എക്സാമ്പിൾ നമ്മളെ പോലുള്ളവർ. അതിൽ വരുന്നതാണ് പുരാണങ്ങളൊക്കെ. പുരാണങ്ങളിൽ കഥ പോലെ നമ്മുടെ തത്വം പറഞ്ഞു തരാണ്. ഇതിൽ നേരിട്ട് തത്വം പറഞ്ഞു തരാണ്. മറ്റേതിൽ പുരാണങ്ങളിലൂടെയാണ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ പുരാണവും ഇതിഹാസവും ഒക്കെ ഏതിൽ വരും? സ്മൃതിയിൽ വരും. ശ്രുതിയിൽ വരുന്നത് എന്താണ്? വേദങ്ങളാണ്. അപ്പൊ ആ വേദങ്ങളിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 4, നമുക്കറിയാം, നമുക്ക് വേദങ്ങൾ 4 തിരിച്ചിട്ടുള്ളതിൽ ഋഗ്വേദ യജുർവേദത്തിന്റെ തന്നെ തിരുവായിട്ടുള്ള ശുക്ല യജുർവേദത്തിന്റെ പാർട്ടായിട്ടാണ് ഈശാവാസ്യ ഉപനിഷത്ത് വരുന്നത്. ഇത് ക്ലിയർ ആയ? ക്ലിയർ ആയില്ലേ? ക്ലിയർ ആയി. ഇത് നമ്മൾ ആദ്യം എന്താണ് നമ്മൾ പഠിക്കണമെന്ന് നമ്മൾ അത് അറിയണമല്ലോ, അത് വെച്ച് ഞാൻ പറഞ്ഞാണ്. ഓക്കെ. അപ്പൊ നമുക്ക് ഈശാവാസ്യ ഉപനിഷത്താണ്. ഈ ബുക്കാണ്, ഫോട്ടോ കണ്ടിരിക്കുന്ന ബുക്കാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. കാരണം ഇതില് മറ്റൊക്കെ ശ്ലോകങ്ങളാണെങ്കിൽ ഇതില് മന്ത്രങ്ങളാണ്. അത്രയും പവർഫുൾ ആണ്, മന്ത്രങ്ങളാണ് അല്ലെ. ഹരേ കൃഷ്ണ മന്ത്രമാണ് അത് അല്ലെ. അത് ആത്മീയമായിട്ടുള്ള ശക്തിയുള്ളതാണ് അതിന്. അതാണ് മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ 18 മന്ത്രം, 18 + 1 അങ്ങനെ 9, 19 മന്ത്രങ്ങളുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഇതാരാ? പ്രഭുപാദർ അല്ലെ. അപ്പൊ പ്രഭുപാദറിന്റെ ത്രൂ ആണ് നമുക്ക് ഈ ബുക്കുകളൊക്കെ വ്യാഖ്യാനിച്ച് കിട്ടിയിട്ടുള്ളത് അല്ലെ. മലയാളത്തിൽ ആദ്യം ഇംഗ്ലീഷിലേക്ക് വ്യാഖ്യാനിച്ച് പിന്നെ മലയാളത്തിലേക്ക് വ്യാഖ്യാനിച്ച് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ പ്രഭുപാദരെ വണങ്ങിക്കൊണ്ട് നമ്മൾ സ്റ്റാർട്ടാണ്. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ കൃഷ്ണ കൃപാമൂർത്തി ദിവ്യഭോജ് ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഗ്രന്ഥം. അതായത് ഈശാവാസ്യ ഉപനിഷത്ത് ഉണ്ട്, അത് വ്യാഖ്യാനിച്ച് നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ വ്യാഖ്യാനിച്ച് തന്നിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. പിന്നെ ഇത് നമുക്കറിയാം, മംഗലാപുരം നമ്മളെവിടെ നിന്ന് നമ്മളെ ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത് ഇസ്കോണിന്റെ പല സെന്റേഴ്സ് ഉണ്ട്. അതിലൊരു സെന്റർ ആയിട്ടുള്ള എവിടെയാ? ഇസ്കോൺ ബാംഗ്ലൂർ. അവിടുത്തെ ടെമ്പിൾ ഉണ്ട്. ആ ടെമ്പിളിൽ നിന്നാണ് നമ്മളെ ക്ലാസ്സസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം ആ പ്രസിഡന്റ് ആണ്. നാമനിഷ്ടപ്രദായ AT കാൺപുരം നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ഈശാവാസ്യ ഉപനിഷത്തിന്റെ സ്റ്റാർട്ടിങ് പറയുന്ന കാര്യം എന്താണ്? ഈശാവാസ്യ ഉപനിഷത്തിന്റെ അവതാരികയിൽ പറയുന്ന കാര്യം എന്താണെന്ന് പറയുന്നതാണ്
വേദവിജ്ഞാനത്തിന്റെ പ്രാധാന്യവും അത് സ്വീകരിക്കേണ്ടത് ആവശ്യകതയും പ്രത്യേകമായി പൊതുവായതും എടുത്ത വേദങ്ങളും. അതെന്താണ്? ഈശാവാസി ഉപനിഷത്തിന്റെ അവതാരികയിൽ പറഞ്ഞു തരുന്നതാണ്. നമുക്ക് അവതാരി എന്ന് പ്രഭുപാദർ സംഗ്രഹിച്ചിട്ടുള്ളതാണ്. അതിൽ പറഞ്ഞതാണ് വേദവിജ്ഞാനം. നമ്മൾ വേദത്തിന്റെ അറിവ് എന്തിനു നമ്മൾ നേടണം? അറിവ്, ആത്മീയ ജ്ഞാനം എന്തിനു നേടണം? അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്താണ്? ഒന്ന് അറിവ് നേടാം. അത് അറിവ് നേടിക്കഴിഞ്ഞാൽ അത് സ്വീകരിക്കുക. അത് എവിടെന്നാ എടുത്തത്? പ്രത്യേകമായി പൊതുവായി എടുത്തത് എവിടെന്നാ? വേദങ്ങളിൽ നിന്ന്. ഇതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആ ഫസ്റ്റ് അവതാരികളിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞു 19 ശ്ലോകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. 18+1 ശ്ലോകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ ശ്ലോകം ധാന്യ ശ്ലോകം. നമ്മൾ എപ്പോഴും ഇടയ്ക്കിട്ട് പറയാറുണ്ടല്ലേ, ഓ പൂർണ്ണമതം പൂർണ്ണ, അങ്ങനെ പറഞ്ഞ ആ ശ്ലോകം ഇല്ലേ? ആ ശ്ലോകമാണ് ധാന്യ ശ്ലോകത്തിൽ വരുന്നത്. പിന്നെ 1 തൊട്ട് 19 വരെ ശ്ലോകങ്ങളുണ്ട്. ക്ലിയർ ആവുന്നുണ്ടോ? ക്ലിയർ ആകുന്നുണ്ട് സർ. വല്ല എന്തെങ്കിലും പറയണം? ഹരേ കൃഷ്ണ. നമ്മളെല്ലാക്കാരും പ്രഭുക്കന്മാരും മാതാച്ചിമാരാണ്. നോ സാർ. ഹരേ കൃഷ്ണ. ഓക്കെ, നമ്മളൊക്കെ ഭക്തന്മാരാണ്. ഹരേ കൃഷ്ണ. അറിയാതെ ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നമ്മളത് ശീലിക്കണം. നമ്മൾ ഭക്തന്മാരാകുമ്പോൾ എല്ലാവരും പ്രഭുക്കന്മാര് അല്ലെങ്കിൽ മാതാജിമാരെന്ന് വിളിക്കാം. കാരണം നമ്മള് ആ സിസ്റ്റം ഫോളോ ചെയ്യണം. അല്ലെങ്കിൽ നമ്മളത് പറഞ്ഞു നമ്മൾ അറിയാണ്ട് പിന്നെ നമ്മൾ എല്ലാവരും പ്രഭുക്കന്മാരെന്ന് വിളിക്കാൻ തുടങ്ങും. ഹരേ കൃഷ്ണ. നമ്മളങ്ങനെ മാറും നമ്മള്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്താണ് പറഞ്ഞു വരുന്നത്? ഇത്രയുള്ളൂ. അപ്പൊ അതിൽ ധാന്യ ശ്ലോകത്തിൽ പറയണേ, ആ ധാന്യ ശ്ലോകത്തിൽ തന്നെ നമുക്ക് പരിപൂർണ്ണ അർത്ഥം കിട്ടും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരാതെ. പിന്നെ 1 തൊട്ട് 3 വരെയുള്ള ശ്ലോകങ്ങളെ പറ്റി പറഞ്ഞത് അത് കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ കർമ്മം ചെയ്യുന്നത് കൊണ്ടുള്ള പൂർണ്ണത. ഏത്? 1 തൊട്ട് ധാന്യ ശ്ലോകം 1 തൊട്ടുള്ള 3 വരെയുള്ള അതിന്റെ ഒരു സംഗ്രഹം പോലെ പറഞ്ഞു തരാണ്. കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ കർമ്മം ചെയ്യുന്നതുകൊണ്ട് ലഭിക്കുന്ന പൂർണ്ണത, കർമ്മയോഗം. അതെന്താണെന്ന് പറഞ്ഞു തരുന്നത്. ഈശാവാസ ബോധത്തിൽ പ്രവർത്തിക്കുന്നുള്ള പ്രയോജനങ്ങൾ. ഈശ്വരന്റെ അവബോധത്തിൽ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ ഈശ്വരന്റെ അവബോധത്തിൽ ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? ഭഗവാന്റെ ഉടമാവസ്ഥ തിരിച്ചറിയാൻ കഴിയാത്തവരുടെ വിധി. ഇതെല്ലാതും സൃഷ്ടിച്ചത് ഭഗവാനാണെന്ന് മനസ്സിലാകാതെ പ്രവർത്തിക്കുന്നവരുടെ വിധി. അതായത് അസുര ജന്മക്കാരുടെ വിധി, അല്ലെങ്കിൽ നമ്മളെ മൃഗതുല്യം ജീവിക്കുന്നവരുടെ വിധി. ഈ കാര്യങ്ങളാണ് ധാന്യ ശ്ലോകത്തിലും ശ്ലോകം 1 തൊട്ട്, ശ്ലോകം എന്ന് പറഞ്ഞ മന്ത്രം 1 തൊട്ട് 3 വരെയുള്ള കാര്യങ്ങളിൽ പറയുന്നത്. ക്ലിയർ ആയ? ഹരേ കൃഷ്ണ. അപ്പൊ അതില് പിന്നെ വരുന്നത് 4 തൊട്ട് 8 വരെയുള്ളതില് അചിന്തനീയമായ ഭഗവാൻ ഒരു മഹാഭാഗവതന് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഭഗവാനെ അറിയാൻ കഴിയും. 4 തൊട്ട് 8 വരെയുള്ള മന്ത്രങ്ങളിൽ പറയുന്നത് ഭഗവാനെ അറിയണമെങ്കിൽ അതൊരു ഭക്തന് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഏത് ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാലും നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. സയൻസ് എത്ര വളർന്നാലും ആ നിയമം അനുസരിച്ച് ഭഗവാനെ പിടിക്കാൻ കിട്ടൂല. ആ നിയമം വരെ ഈ നിയമം വരെ. ഒരു ഭക്തന് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയൂ. ക്ലിയർ? അപ്പൊ ആ സംശയങ്ങൾ മാറി. നമ്മളെ സാധാരണ യുക്തി വെച്ചിട്ട് സയൻസ് പരമായിട്ടുള്ള നമുക്കറിയണ സയൻസ് പരമായിട്ടുള്ള യുക്തി വെച്ചിട്ട് ഭഗവാനെ അറിയാൻ കഴിയില്ല. പിന്നെ ആ വഴിക്ക് ചിന്തിക്കണ്ട. അപ്പൊ അവിടെ ക്ലിയർ ആയി. പിന്നെ അടുത്തത് ജ്ഞാനത്തിന്റെ പോഷിപ്പിക്കുന്നതിനും അജ്ഞാനത്തിനെയും താരതമ്യം ചെയ്യുന്നു. ജ്ഞാനവും അജ്ഞാനം, നമ്മളെ ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണ് എന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ 9 തൊട്ട് 11 വരെ പറഞ്ഞു തരുന്നത്. പിന്നെ 12 തൊട്ട് 14 വരെയുള്ളതിൽ നിരപേക്ഷമായ ആരാധനയെ അപേക്ഷിച്ച് ആരാധനീയമായി താരതമ്യം ചെയ്യുന്നു. ഭഗവാന്റെ രൂപത്തെ, അല്ലെ, ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അതിനെ വെച്ച് താരതമ്യം ചെയ്യാണ്. ശരിക്കും ഭഗവാന് രൂപമുണ്ടോ രൂപമില്ലേ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ് 12 തൊട്ട് 14 വരെയുള്ള മന്ത്രങ്ങളില്. 15 തൊട്ട് 19 വരെയുള്ള മന്ത്രങ്ങളിൽ പറയുന്നത് ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടാനുള്ള പ്രാർത്ഥനകൾ. ഭഗവാന്റെ രൂപം നമുക്ക് കാണണം, അല്ലെ, ശരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു ഭക്തൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളാണ് 15 തൊട്ട് 19 വരെയുള്ള മന്ത്രങ്ങൾ. ഇതാണ് ശരിക്കും ഈശാവാസി ഉപനിഷത്തിന്റെ 18+1. ഭഗവദ്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്?
18 അധ്യായങ്ങൾ 700 ശ്ലോകങ്ങൾ 18 അധ്യായങ്ങൾ അല്ലേ? ഇതിൽ എത്ര മന്ത്രങ്ങളുണ്ട്? 18 മന്ത്രങ്ങള് പ്ലസ് 1 ധാന്യ ശ്ലോകം. മനസ്സിലായില്ലേ? അപ്പൊ ഒരു കണക്ഷൻ മനസ്സിലാവണില്ല നമുക്ക്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടാനുള്ള പ്രാർത്ഥനകൾ. ഇത് ലാസ്റ്റ് നമ്മളെല്ലാം കഴിഞ്ഞാണ് ലാസ്റ്റ് ഒന്ന് കൊണ്ടുവരുന്നത്. നമ്മ ഭക്തിയിലേക്ക് കടന്ന് ഭഗവാനെ പ്രത്യക്ഷപ്പെടണം നമ്മള്. അപ്പൊ പ്രത്യക്ഷപ്പെടുന്നതിന് നമ്മള് അതിനുള്ള പ്രാർത്ഥിക്കണം. ലാസ്റ്റ് ഭക്തൻ ഭഗവാൻ നമ്മളൊരു സ്ഥലത്തെത്തി, നമ്മളൊരു വ്യക്തിനെ കാണാൻ കാത്തിരിക്കണം അല്ലെ? നമ്മൾ പറയാം ഗൾഫിൽ നിന്നാ, അപ്പൊ അവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാരെ കാണാൻ വേണ്ടി നമ്മൾ എയർപോർട്ടിലേക്ക് പോകും. ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ നമ്മിങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ അല്ലെ? ആ വ്യക്തിനെ കാണണം. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണം അല്ലെ? നമ്മളൊരു വ്യക്തിനെ കാണാൻ പോകുമ്പോ ടാക്സി പിടിക്കണം, അതിനുള്ള പേയ്മെന്റ് ചെയ്യണം, ഒക്കെ ചെയ്യണം. ഇതൊക്കെ ചെയ്ത് ലാസ്റ്റ് കാണാൻ വരുന്ന പൊസിഷൻ, അതാണ് ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടാനുള്ള പ്രാർത്ഥനകൾ. അവിടെ വെച്ചിട്ടാണ് ഭഗവാനോട് പറയുന്നത്, ഭഗവാന്റെ ആ രൂപത്തെ, ഭഗവാന്റെ ചുറ്റുമുള്ള ആ പ്രകാശ വലയത്തെ മാറ്റിയിട്ട് അങ്ങയുടെ രൂപം എനിക്ക് കാണിച്ചു തരാൻ പറയുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ ക്ലിയർ കട്ട് മനസ്സിലായി ഭഗവാന് ഒരു രൂപമുണ്ടെന്ന് ഈശാവാസ്യോപനിഷത്തിൽ നമുക്ക് പറഞ്ഞു തരും. അത് വേദങ്ങളിൽ തന്നെ ഏറ്റവും പാർട്ടായിട്ടുള്ള സെക്ഷൻ ആയിട്ടുള്ള വരുന്നതിൽ 108 ഉപനിഷത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപനിഷത്തിൽ പറഞ്ഞു തരാം. ഇത് കാരണം കൊണ്ടാണ് ഈ കോഴ്സില് ആചാര്യന്മാര് ഈ കോഴ്സ് ഇതില് ഈ ഈശാവാസ്യ ഉപനിഷത്ത് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ 108 ഉപനിഷത്ത് ഉൾപ്പെടുത്തുന്നില്ല. അതിൽ തന്നെ അതാണ് പറയാം, ആചാര്യന്മാര് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരാണ്. അത്ര മനസ്സിലാക്കിയാൽ മതി. നമുക്ക് 108 ഉപനിഷത്ത് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. ഈ ഉപനിഷത്തിന്റെ ഇതിന്റെ കണ്ടന്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാൻ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ചു. പിന്നെ നമ്മളെ മാർഗം നമ്മൾ ചെയ്തായിരിക്കും നമ്മളെ ഇഷ്ടം. അതാണ് പറഞ്ഞത് ഇതിൽ. അപ്പൊ അതോടുകൂടി കഴിയാണ് ഈ ശ്ലോകം. അപ്പൊ ഇത്ര മനസ്സിലായി. ഇത്ര ഈ ശ്ലോകത്തിന്റെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരും. ജനറൽ ആയിട്ട് ഒരു ഐഡിയ കിട്ടിയാ 15 തൊട്ട് 19 വരെയുള്ള ഒന്ന് പറയോ? 15 തൊട്ട് 19 വരെയുള്ളതാണ് ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടാനുള്ള പ്രാർത്ഥനകൾ. ഒരു ഭക്തൻ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥനയില് ഭക്തൻ പ്രാർത്ഥിക്കും. ഭക്തന്റെ ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ഭഗവാനെ കാണാനുള്ള അതിയായ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അതിയായ ആഗ്രഹമുള്ള അപ്പൊ ഭഗവാനെ നോക്കുന്ന സമയത്ത് ഭഗവാന്റെ രൂപം തെളിച്ചം കിട്ടണില്ല. ഭഗവാന്റെ പ്രകാശമാണ് ശരിക്കും കാണുന്നത്. ആ പ്രകാശത്തെ കാണുമ്പോ ഭക്തൻ പറയാണ്, എനിക്ക് ആ പ്രകാശത്തൊക്കെ മാറ്റിയിട്ട് അങ്ങയുടെ രൂപം കാണിച്ചു തരണമേ. അങ്ങനെയുള്ള പ്രാർത്ഥനകളാണ് 15 തൊട്ട് 19 വരെയുള്ള മന്ത്രങ്ങളിൽ കാണുന്നത്. ഹരേഷ്ണ മാതാജി ക്ലിയർ ആയാ? ക്ലിയർ ആയി സർ. ഹരേഷ്ണ. പിന്നെ ഇതില് ഈശാവാസ്യ ഉപനിഷത്തിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ പറയാണ്. ഒന്ന് ജ്ഞാനം, വിജ്ഞാനം, സിദ്ധാന്തം. ജ്ഞാനം, അറിവ് അല്ലെ? വിജ്ഞാനം എന്ന് പ്രാക്ടിക്കൽ, തിയറിയും പ്രാക്ടിക്കൽ എന്നും പറയാം നമുക്ക്. അത് 2 കാര്യം. പിന്നെ ജീവജാലങ്ങൾ, നമ്മളെ പോലുള്ള എല്ലാ ജീവജാലങ്ങളെ പറ്റി അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ആത്മീയതയും ഭൗതികവാദവും, ആത്മീയ എന്താണെന്നും ഭൗതികത എന്താണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. അവക്തികവാദത്തെ പരാജയപ്പെടുത്തുന്നു. അവക്തികഭാവം എന്ന് പറഞ്ഞാൽ ഭഗവാന് രൂപമില്ല, ഒരു എന്തോ എനർജി അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഉള്ള രീതി, അതിനെ പരാജയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഭക്തി എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. പരമസത്യം, സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ പോലെ പരമമായ സത്യം അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഈശാവാസ്യ തത്വം, ഈശ്വരന്റെ തത്വം, ഈശാവാസ്യ തത്വം. ഈ 7 കാര്യങ്ങള് ഈ ഈശാവാസ്യ ഉപനിഷത്തിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ജ്ഞാനം, ജീവജാലങ്ങൾ, ആത്മീയവും ഭൗതികവാദവും, അവക്തിവാദത്തെ പരാജയപ്പെടുത്തുന്നു, ഭക്തി, പരമസത്യം, ഈശാവാസ തത്വം. പിന്നെ ബുക്കിലേക്ക് കടക്കാണ്. അപ്പൊ ബുക്കിലേക്ക് കടക്കുമ്പോഴേ ഫസ്റ്റ് അവതാരിക അല്ലെ, ഇൻട്രഡക്ഷൻ അല്ലെ? ഒന്നുകൂടി നേരത്തെ സ്ക്രീൻ തരുമോ? ആത്മീയതയും ഭൗതിക ഹരേഷ്ണ, ആത്മീയതയും ഭൗതികവാദവും. നോട്ട് ചെയ്താ? ക്ലാസ് ഇൻട്രഡക്ഷൻ അല്ലെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഹരേഷ്ണ, കഴിഞ്ഞു ഹരേഷ്ണ. അല്ല നമ്മള് ടൈം വെറുതെ വേസ്റ്റ് ആവും, അത് കാരണം കൊണ്ടാ.
ഓക്കെ. അടുത്തത് അവതാരിക. നമ്മൾ ബുക്കിലേക്ക് കടക്കുകയാണ്. അപ്പൊ എന്താണ് അവതാരികയിൽ പറയുന്നത്? അവതാരികയിൽ വേദത്തിന്റെ നിർവചനവും വേദങ്ങളിൽ നിന്നുള്ള മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ശ്രീല പ്രഭുപാദർ സ്ഥാപിക്കുന്നു. ശ്രുതിയുടെ ഭാഗമായതിനാൽ ഈ ഈശാവാസ്യോപനിഷത്ത് നേരിട്ട് വേദ സാഹിത്യമാണ്. അപ്പൊ അവതാരികയിൽ പറയണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേദം എന്താണ്, വേദം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാലോ വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അറിവ് അല്ലെ? അപ്പൊ വേദത്തിന് നിർവചനം എന്ന് പറഞ്ഞാൽ അറിവ് അല്ലെ? ആത്മീയമായിട്ടുള്ള അറിവ്. വേദങ്ങളിൽ നിന്നുള്ള മാർഗനിർദ്ദേശം, നമുക്ക് വേദങ്ങളിൽ നിന്ന് എന്താണ് നമുക്ക് തരുന്നത്? നമുക്ക് മാർഗമുണ്ട് അല്ലെ? ആ മാർഗം എങ്ങനെ, ഏത് മാർഗത്തിൽ കൂടെ കടക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. ആത്മീയമായിട്ട് നമ്മൾ ഏത് മാർഗത്തിൽ കൂടെയാണ് നമ്മൾ പോകേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഏത് വേദങ്ങൾ തരുന്നുണ്ട്. പിന്നെ അത് എന്തിനു സ്വീകരിക്കണം, അതിന്റെ ആവശ്യകത എന്താണ്? പല മാർക്കറ്റിൽ പല സാധനങ്ങൾ ഉണ്ടാവും, നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം നമ്മൾ സ്വീകരിക്കണ്ടു അല്ലേ? അപ്പൊ എന്തുകൊണ്ട് നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല് കേൾക്കുന്നില്ലേ? ഉണ്ട്. ഓക്കെ. ഇപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകണം അല്ലെ? സൂപ്പർ മാർക്കറ്റിൽ പല സാധനങ്ങളുണ്ടാവും, പല ക്വാളിറ്റി ഉള്ളതും പല കാര്യങ്ങളുണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ളത്, നമുക്ക് ആവശ്യമുള്ള വസ്തുക്കളെ നമ്മൾ വാങ്ങിക്കുള്ളൂ. അപ്പൊ ചില വസ്തുക്കൾ നമുക്ക് ആവശ്യമുണ്ട് അല്ലെ? നമ്മുടെ രീതിയിൽ അരിയും പച്ചക്കറിയും നമുക്ക് ആവശ്യമുണ്ട് അല്ലെ? ജനറൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ അത് ആവശ്യമാണ്, നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമാണ് അല്ലെ? ബാക്കിയുള്ളത് നിലനിൽപ്പിന് ആവശ്യമില്ല, പല സാധനങ്ങളും ഉണ്ട്. അപ്പൊ അതാണ്. അപ്പൊ വേദം എന്ന് പറഞ്ഞാൽ അത്ര ആവശ്യമുള്ള കാര്യമാണ്. അതിന് പറഞ്ഞ് നമ്മൾ അത് സ്വീകരിക്കേണ്ടത് എന്തിനാണെന്നും അതിന്റെ ആവശ്യകത എന്താണെന്നും പ്രഭുപാദർ സ്ഥാപിക്കുകയാണ്. അതായത് നമ്മൾ എന്തുകൊണ്ട് ആത്മീയ വിദ്യാഭ്യാസം നേടണം എന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. അതായത് എവിടെ പോയാലും നമുക്ക് എന്താണ് ബേസിക് ആയിട്ടുള്ള ഒരു ആവശ്യമുണ്ട് അല്ലെ? അതായത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അരിയും പച്ചക്കറിയും നമ്മൾ എന്തായാലും വാങ്ങിക്കും, ബാക്കിയൊന്നും വാങ്ങിച്ചില്ലെങ്കിലും അത് നമ്മുടെ ആവശ്യമാണ്. അതേപോലെ തന്നെ വേദങ്ങൾ നമ്മുടെ ആവശ്യമാണ്. ആത്മീയതയിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഈ വേദം നമ്മളെ ലൈഫിൽ ഭൗതികയിൽ നിന്ന് അരിയും മറ്റുള്ള കാര്യങ്ങൾ പോലെ അത്രയും ഇമ്പോർട്ടന്റ് ആണ് വേദവും വേദത്തിന്റെ നിർദ്ദേശങ്ങളും. വേദവും വേദത്തിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാതെ ഒരു വ്യക്തിക്കും ആത്മീയമായിട്ടുള്ള മുന്നേറ്റം നടക്കില്ല. അപ്പൊ അത് പറഞ്ഞു തരാണ്. അവതാരികയിൽ വീണ്ടും പറയാണ്, ശ്രുതിയെ മാതാവിനെ പോലെയാണ് ഗണിക്കുന്നത്, അമ്മയിൽ നിന്ന് അളവറ്റ ജ്ഞാനം കൈവരിക്കുന്നു. അപ്പൊ ശ്രുതി അറിവ്, അതായത് കേൾക്കണാണ്, നമ്മള് കേൾവിനെ പറഞ്ഞാണ്. അപ്പൊ വേദത്തിനെ ശ്രുതിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതാണ് അമ്മയോട് ഉപമിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അമ്മയിൽ നിന്ന് നാം എന്താണ് അളവറ്റ ജ്ഞാനം സ്വീകരിക്കുന്നത് അല്ലെ? നമ്മൾ ജനിച്ച് അമ്മയിൽ നിന്നാണ് എല്ലാ ജ്ഞാനവും നമുക്ക് ഇനീഷ്യലായിട്ട് കിട്ടണത്. അപ്പൊ ഉദാഹരണത്തിന് നിങ്ങളുടെ അച്ഛൻ ആരാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആരെയാണ് ആശ്രയിക്കുക? നിങ്ങളുടെ അമ്മയെ അല്ലെ? അതേപോലെ സ്വന്തം അനുഭവത്തിന് അതീതമായ വസ്തുതകൾ അറിയണമെങ്കിൽ, പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള അറിവിന് അതീതമായ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ, ഇന്ദ്രിയാതീതമായ അറിവിന് ആവശ്യമെങ്കിൽ നിങ്ങൾ വേദങ്ങളെ സ്വീകരിക്കേണ്ടി വരും. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് സത്യമാണ്. നിങ്ങൾക്ക് ആത്മീയമായ അന്വേഷണമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മാർഗനിർദ്ദേശം വേദത്തിൽ നിന്നേ കിട്ടുള്ളൂ. അച്ഛൻ ആരാണെന്ന് അറിയുന്നത് അമ്മയ്ക്ക് കിട്ടുന്നു എന്നതുപോലെയാണ് വേദങ്ങള് നമുക്ക് തരുന്നത് ആത്മീയജ്ഞാനം. ആ ആത്മീയജ്ഞാനം അറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തി വേദങ്ങളിൽ കൂടിയേ പോകാൻ പറ്റുള്ളൂ, അല്ലാതെ ഏത് വഴിക്ക് പോയാലും കിട്ടൂല. അതിനൊരു കറക്റ്റ്, അതിന് വേദങ്ങൾ അമ്മയെ പോലെ ആവുമെന്ന് പറഞ്ഞതിന്റെ കാര്യം. അമ്മ പറഞ്ഞത് സത്യമാണ്, ശ്രുതി. അപ്പൊ ശ്രുതിക്കാണ് ഇമ്പോർട്ടൻസ്. അതില് നമുക്ക് എന്താണ്, അതിൽ തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റൂല. അതിന് കറക്റ്റ് പ്രഭാസ്വാമി കറക്റ്റ് ഉദാഹരണമാണ്. സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള ഉദാഹരണമാണ് പറഞ്ഞത്. അച്ഛൻ ആരാണെന്ന് അമ്മനോട് ചോദിക്കണ പോലെയാണ് ആത്മീയ ജ്ഞാനം വേദങ്ങളിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് ഒരു ചോദ്യം ഇല്ല. അതല്ലല്ലോ ശരി, ഇതല്ലല്ലോ ശരി, അത് സത്യമാണ്. ആ സത്യത്തിൽ നിന്ന് പിന്നാണ് പിന്നെ അടുത്ത പോയിന്റിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ഹരേഷ്ണ, ഈ വേദങ്ങളിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പുരാണങ്ങളിലുള്ളത്. അപ്പൊ അതുകൊണ്ട് വേദത്തിനൊരു ഇതുണ്ടായിരുന്നു. ഇനി എന്നെ പറ്റി പഠിക്കൂലേ, എന്റെ കാര്യങ്ങളൊക്കെ പുരാണത്തിൽ കൂടി പറഞ്ഞാലെന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട് എവിടെയെങ്കിലും? അതല്ല, അതായത് വേദത്തിലുള്ള കാര്യങ്ങള് പുരാണങ്ങളിലോ ഇപ്പൊ നമ്മൾ പറയില്ലേ, നമ്മളെ ജനനം എന്ന് പറയുമ്പോൾ നമുക്ക് ജനിക്കുമ്പോൾ അച്ഛനമ്മയുണ്ട് അല്ലെ? ജനിക്കുമ്പോൾ നമുക്കൊരു അച്ഛനമ്മ ഉണ്ടായിട്ട് നമ്മൾ ജനിക്കണം. അപ്പൊ ഒരു ജന്മം, പിന്നെ അടുത്ത ജന്മം എന്താണ്? പുനർജന്മം, ആത്മീയ വിദ്യാഭ്യാസം കിട്ടുന്നത്.
ആത്മീയ വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേദങ്ങളെ ആശ്രയിക്കാം. അതേവരെ നമ്മ പുരാണങ്ങളെ ആശ്രയിച്ചിരിക്കണം. അപ്പൊ ആദ്യം നമ്മ പുരാണങ്ങളിൽ കൂടിയാണ് നമ്മൾ എവിടേക്ക് വരുന്നത്? വേദത്തിലേക്ക് വരുന്നത്. മനസ്സിലായ? ആദ്യം നമുക്ക് മനസ്സിലായി. അപ്പൊ നമുക്ക് പറയാം LKG കുട്ടികൾക്ക് ABCD പഠിക്കണം. ABCD പഠിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ 10th 7th ഒക്കെ എത്തുമ്പോ അല്ലെങ്കിൽ 5th ഒക്കെ എത്തുമ്പോ അത് കംപ്ലീറ്റ് സെന്റൻസ് ആക്കണം അല്ലേ? ആദ്യം തന്നെ സെന്റൻസ് എഴുതി കൊടുത്താലോ മനസ്സിലാവില്ല. അതേപോലെ തന്നെ അത് സിംപ്ലിഫൈഡ് ചെയ്തിട്ടുള്ളതാണ് പുരാണങ്ങൾ. ആ തത്വജ്ഞാനത്തെ, വേദങ്ങളിലുള്ള ശ്രുതി മന്ത്രങ്ങളെ സിംപ്ലിഫൈ ചെയ്തിട്ട് കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ ചരിത്രവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ് പുരാണങ്ങൾ. അതാണ് നമുക്ക് ഇഷ്ടം കഥകൾ കേൾക്കാനാണ് അല്ലേ? ചെറിയ കുട്ടികൾക്ക് കഥകൾ കേൾക്കാനായിരിക്കും ഇഷ്ടം അല്ലേ? സാധാരണ രീതിയിൽ അപ്പൊ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ചെറിയ ക്ലാസ്സിൽ കഥകൾ പറഞ്ഞു കൊടുക്കാം അല്ലെ? എന്നത് പറഞ്ഞ പോലെ ആത്മീയ വിദ്യാഭ്യാസത്തിൽ ആദ്യം കഥകളാണ് സ്റ്റാർട്ട് ആവുന്നത്. അതിൽ നിന്നാണ് നമ്മളെ കറക്റ്റ് ആയിട്ടുള്ള മുഴുവനായിട്ട് പെർമനന്റ്, അതായത് ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ വേദങ്ങൾ, ഉപനിഷത്തുകൾ പിന്നെ അങ്ങനെ തുടങ്ങണം. പിന്നെ അതിന്റെ ലാസ്റ്റ് എത്തുമ്പോഴാണ് ഇതെല്ലാതും ഒന്നിലേക്ക് ചേരുന്നത്. അതാണ് ഭക്തി എന്ന് മനസ്സിലാവുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അദ്ദേഹം പ്രഭാസ്വാമി ഒക്ടോബറിൽ പല ചർച്ചകൾ നടന്നതിന്റെ ഒക്കെ കോട്ടിങ് ഇട്ടിരിക്കുകയാണ്. വേദത്തിന്റെ നിർവചനം, വേദങ്ങളിൽ നിന്ന് മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ട ആവശ്യകതയിലും ശ്രീല പ്രഭുപാദ സ്ഥാപിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും വേദങ്ങളിൽ അനുസരിച്ച്, വേദശാസ്ത്രങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യണതിന്റെ കാര്യമില്ല. ഇപ്പൊ നമ്മ പരമശിവന് പരം നമ്മളെ ജോൺ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ പരമശിവനാണ് ഭഗവാന്റെ പേര് വേദങ്ങളിലുണ്ട്. ആ വേദങ്ങളിലുള്ള ശ്രുതി മന്ത്രങ്ങളിലുണ്ട്. ആ മന്ത്രങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ആര് എഴുതിയാണ്? അത് കാരണം കൊണ്ട് അതിന് എന്താണ് പറയാ, ഹരേകൃഷ്ണ മഹാമന്ത്രത്തിന് മാത്രം അന്ന് നമ്മളെ പേര് ആരെങ്കിലും രമേശ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ രണ്ടും ഒന്നല്ലേ? യുക്തിപരമായിട്ട് രണ്ട് പേരല്ലേ? ഈ പേരിന് പേര് ആ പേര് ഇട്ടാ പോരെന്ന് ചോദിക്കും. കാരണം നമുക്കറിയാം അല്ലെ? അതിന് പറഞ്ഞ് നമ്മൾ ആദ്യം ആ ശാസ്ത്രത്തെ വിശ്വസിക്കുക. ആത്മീയ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ വിശ്വസിക്കുക, അല്ലെങ്കിൽ വിട്ടുകളയാം. അപ്പൊ പിന്നെ ഈ സബ്ജക്റ്റിൽ കടക്കരുത്. വേദം എന്നാൽ അറിവ്, ഉപദേശങ്ങൾ യഥാർത്ഥ അറിവാണ്. ബദ്ധാവസ്ഥയിൽ നമ്മുടെ അറിവിന് ന്യൂനതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നമ്മളറിയും നമ്മൾ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നതാണ് അല്ലേ? ഞാൻ എല്ലാ കണ്ണുകൊണ്ട് കണ്ടു എന്ന് പറയുമ്പോ നമ്മൾ ശരിയാണ്, നീ കണ്ണുകൊണ്ട് കണ്ടു. കണ്ണുകൊണ്ട് കണ്ട് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ. കണ്ണുകൊണ്ട് കാണാത്ത എന്താ വസ്തുക്കൾ അതില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ? നമ്മൾ ചുറ്റിപ്പോ നോക്കിക്കഴിഞ്ഞാൽ എത്ര വൈറസും ബാക്ടീരിയ ഉണ്ട്. വൈറസും ബാക്ടീരിയ ഇല്ല എന്നൊക്കെ പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അത് കണ്ണിന്റെ പ്രശ്നമാണ് അല്ലെ? അപ്പൊ അത് നമ്മുടെ ന്യൂനതയാണ് എന്ന് പറഞ്ഞ പോലെയാണ് വേദങ്ങളെ പറ്റി പറയുമ്പോൾ. വേദങ്ങൾ സത്യമാണ്, നമുക്ക് അറിവില്ലായതുകൊണ്ട് നമുക്കത് തെറ്റാണെന്ന് നമുക്ക് തോന്നുന്നു മാത്രമേ ഉള്ളൂ. അതാണ് പറയണത്. വേദം എന്നാൽ അറിവ്, വേദ ഉപദേശങ്ങൾ യഥാർത്ഥ അറിവാണ്. ബദ്ധാവസ്ഥയിൽ നമ്മുടെ അറിവിന് ന്യൂനതകൾ ഉണ്ടാവാൻ ഇടയുണ്ട്. നമുക്കത് മനസ്സിലാവില്ല എന്ന് വെച്ചിട്ട് അത് തെറ്റെന്ന് പറയാൻ പാടില്ല. അത് നമ്മുടെ ന്യൂനതയാണ്. ശ്രുതിയുടെ ഭാഗമായതിന് ഈശവാസ്യോപനിഷത്ത് നേരിട്ട് വേദ സാഹിത്യമാണ്. ഈശവാസ്യത്തിന് പറയുന്നതാണ് ശ്രുതി എന്ന് പറയുമ്പോൾ നമുക്കറിഞ്ഞ വേദങ്ങൾ അല്ലെ? അപ്പൊ വേദ സാഹിത്യങ്ങള്, അതിനോട് ബന്ധപ്പെട്ടുള്ള ഗ്രന്ഥങ്ങൾ എല്ലാതും വേദ സാഹിത്യങ്ങൾ പറയും. വേദങ്ങളുടെ 3 വിഭാഗങ്ങൾ പ്രസ്ഥായത്രയ. ശ്രുതി പ്രസ്ഥാനം എന്താണ് കേട്ടത്? യഥാർത്ഥ വേദങ്ങൾ വേദവ്യാസൻ 4 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അപ്പൊ ശ്രുതി, സ്മൃതി. വേദങ്ങളെ ജനറലായിട്ട് ആത്മീയ സെക്ഷനെ 2ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് പറഞ്ഞത് ശ്രുതി, രണ്ടാമത്തെ സ്മൃതി. അതിൽ ശ്രുതി എന്ന് പറയുന്നതാണ് 4 വേദങ്ങൾ. അതായത് യജുർവേദം, ഋഗ്വേദം, സാമവേദം, അഥർവവേദം, ഉപനിഷത്തുകൾ. ഇതെല്ലാതും ഏതിലാണ് വരുന്നത്? ശ്രുതി വിഭാഗത്തിലാണ് വരുന്നത്. രണ്ടാമത്തെ സെക്ഷനാണ് സ്മൃതി. സ്മൃതിയിൽ വരുന്നതാണ് പുരാണങ്ങൾ. അതിൽ 18 പുരാണങ്ങൾ, ഇതിഹാസങ്ങള്, രാമായണം. ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? സ്മൃതിയിൽ വരുന്നതാണ്. പിന്നെ അടുത്ത വരുന്ന ഒരു സെക്ഷനാണ്, അതുപോലെ തന്നെ വരുന്നതാണ് മനുസ്മൃതി. പിന്നെ വരുന്നതാണ് ന്യായശാസ്ത്രം, വേദാന്ത സൂത്രം, യുക്തി.
അപ്പൊ അത് യുക്തിപരമായി വേദാന്ത സൂത്രം, അതായത് വേദത്തെ ഒന്നും കൂടെ കംപ്രസ് ചെയ്യാം. അതായത് നമുക്കറിയാം, നമ്മൾ സൂത്രം എന്ന് പലപ്പോഴും പറഞ്ഞു, സൂത്രം നമ്മൾ പറയാം ഒരു വലിയൊരു കണക്കുണ്ട്, ആ കണക്കിന് നമ്മൾ ഷോർട്ടായിട്ട് എഴുതിയിരിക്കും അല്ലെ. അപ്പൊ പ്രോബ്ലം സോൾവ് ചെയ്യുന്നവർക്ക് അറിയാം അതെങ്ങനെ ചെയ്യേണ്ടത്. അതിനാണ് സൂത്രം എന്ന് പറയുന്നത്. അതാണ് വേദാന്തത്തിന്റെ സൂത്രം. അപ്പൊ വേദാന്തം അറിയുന്നവർക്ക് മുഴുവനും ബുക്ക് വായിക്കണ്ട. അതായത് വേറെ സിമ്പിൾ ആയിട്ട് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാല്, നല്ലൊരു ടീച്ചർ ആണെങ്കിൽ എന്താ ചെയ്യാ, ആ ടീച്ചർ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ ടീച്ചർ പഠിച്ചിട്ട് വരും അല്ലെ, എന്നിട്ട് നോട്ട് എഴുതി വയ്ക്കും കുറച്ച്, അതിന്റെ ഷോർട്ട് ആയിട്ട്. അപ്പൊ ടീച്ചർക്ക് ആ നോട്ട് നോക്കുമ്പോഴേക്ക് അറിയാം ആ ടീച്ചർ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ എന്താണ്. അപ്പൊ ഒരു ഷോർട്ട് നോട്ട്, ആ ഷോർട്ട് നോട്ട് ആർക്ക് മനസ്സിലാവുള്ളൂ, ആ ടീച്ചർക്ക് മനസ്സിലാവുള്ളൂ. അതായത് ആ സബ്ജക്റ്റിൽ നോളജ് ഉള്ള ആൾക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതേപോലെ തന്നെ വേദാന്ത സൂത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദം മുഴുവൻ പല കാര്യങ്ങളിലെ കുറെ കാര്യങ്ങൾ ഷോർട്ടായിട്ട് എഴുതും. അതാണ് വേദാന്ത സൂത്രം. അപ്പൊ അത് നോക്കുമ്പോ അഹം ബ്രഹ്മാസ്മി എക്സാമ്പിൾ, അപ്പൊ അത് നോക്കിക്കഴിഞ്ഞാല് അതിലൊറ്റ പേരിൽ തന്നെ പല കാര്യങ്ങളും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതാർക്കറിയാം, ഈ വേദാന്തികൾക്ക് അറിയാൻ പറ്റും. അത് നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. അതാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. മനസ്സിലായ ഹരേഷ്ണ? ഹരേഷ്ണ പ്രഭുജി, ഹരേഷ്ണ ഞാൻ ഒന്ന് ലീവ് ചെയ്തോട്ടെ പ്രഭുജി. ഹരേഷ്ണ ശരി മാതാജി. ഹരേഷ്ണ ഓക്കെ ഹരേഷ്ണ കുഴപ്പമില്ല. ഓക്കെ ലീവ് ചെയ്തോളൂ മാതാജി. അതാണ് വേദാന്ത സൂത്രം എന്ന് പറഞ്ഞു. ഈ വേദാന്ത സൂത്രത്തിന്റെ വ്യാഖ്യാനമാണ് ശരിക്കും എന്താണ് ഭാഗവതം. മനസ്സിലായ? വേദാന്ത സൂത്രത്തിന്റെ വ്യാഖ്യാനമാണ്. അതെന്താണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വീണ്ടും സാധാരണക്കാർക്ക് വേദാന്ത സൂത്രത്തിന്റെ, അതായത് വേദങ്ങളുടെ അന്തസത്ത എന്താണെന്ന് കഥ രൂപത്തിൽ നമുക്ക് പറഞ്ഞു തരാണ് ഏത് ഭാഗവതത്തിൽ കൂടെ ചെയ്യുന്നത്. പ്ലസ് അതില് വേദവ്യാസൻ ഒരു ആനന്ദവും അനുഭവിക്കുന്നുണ്ട്. ഹരേഷ്ണ. ഇനി അതിന് വേദങ്ങൾ മുതൽ ഭാഗവതം വരെ നമുക്കറിയാം. വേദങ്ങളാണ് തുടക്കം, ഭാഗവതം എന്ന് പറഞ്ഞ പുരാണമാണ്. അപ്പൊ അതുള്ള സെക്ഷൻ പറയാണ് നമ്മൾ എന്താണ് വേദങ്ങൾ പഠിച്ച് അല്ലെ, വേദങ്ങൾ പഠിച്ച് നമ്മൾ മുന്നേറണം. അത് ജ്ഞാനം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്ക്. ഈ വേദങ്ങളെ തന്നെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട് ജനറൽ ആയിട്ട്. നമ്മളിപ്പോ ഭഗവത പഠിച്ച പോലെ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. അതേപോലെ തന്നെ വേദങ്ങളെ ജനറൽ ആയിട്ട് തിരിച്ചിട്ടുണ്ട് കർമ്മകാന്ഡം, ഉപാസനകാന്ഡം, ജ്ഞാനകാന്ഡം. അപ്പൊ ഈ കർമ്മകാന്ഡം എന്ന് പറയുമ്പോഴാണ് വേദങ്ങൾ, ആചാരങ്ങൾ. നമ്മൾ കർമ്മകാന്ഡത്തിൽ നിന്ന് ആചാരങ്ങളൊക്കെ വരുന്നത് കർമ്മകാന്ഡ സെക്ഷനിലാണ് വരുന്നത്. നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം അതൊക്കെ വരുന്നത് അതിന് കർമ്മകാന്ഡത്തിലാണ് വരുന്നത്. അങ്ങനെ നമ്മൾ എന്താണ് സുഖ സൗകര്യങ്ങളായാലും ആത്മീയ ജ്ഞാനങ്ങളൊക്കെ അതിൽ ജനറലായിട്ട് കുറെ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് മനസ്സിലാവണം, അത് നമ്മൾ പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കടക്കാണ് ജ്ഞാനം അല്ലെങ്കിൽ ഉപനിഷത്തുകൾ പഠിക്കണം. അങ്ങനെ ഉപനിഷത്തുകൾ പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ LKG ABCD പഠിച്ചു. പിന്നെ എന്താണ് ചെറിയ ചെറിയ വേർഡുകൾ എഴുതി പഠിക്കും അല്ലെ. ആദ്യം ABCD പറഞ്ഞു, പിന്നെ A4 ആപ്പിൾ പഠിക്കും നമ്മൾ അല്ലെ. പിന്നീട് നമ്മൾ അടുത്ത ലൈൻ പഠിക്കുന്നത് അല്ലെ, ആപ്പിൾ മീൻസ് ആപ്പിൾ ഓൺ ദ ടേബിൾ എന്നാ എന്തെങ്കിലും പഠിക്കണം. അപ്പൊ അങ്ങനെ സെന്റൻസ് ഉണ്ടാക്കാൻ പഠിക്കും എന്നത് പറഞ്ഞ് ഫസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ ശാസ്ത്രം പഠിച്ചു. ശാസ്ത്രത്തിൽ നിന്ന് കർമ്മകാന്ഡങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യം, ചെറിയ കുട്ടികൾക്ക് ABCD വരപ്പിക്കിങ്ങനെ ഒരു പിക്ചറൈസേഷൻ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനിലേക്ക് കൊടുക്കുമ്പോൾ പോലെ ഉപനിഷത്തുകൾ കൊടുക്കും. ഉപനിഷത്തുകൾ കഴിയുമ്പോഴാണ് നമുക്ക് അടുത്ത സെക്ഷൻ ആയിട്ടുള്ള ഭക്തിയിലേക്ക് വരുന്നത്. അപ്പൊ ഭക്തിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനാണ് വീണ്ടും ഇതിഹാസങ്ങൾ, പുരാണങ്ങളൊക്കെ വീണ്ടും നമുക്ക് അത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ശരിക്കും ഭക്തി എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് ആണ്, അതിന്റെ അപ്പുറത്തേക്കില്ല. ബാക്കി എല്ലാത്തിനും ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് നമുക്ക് അറിയില്ലേ, അത് പഠിച്ച് വരുന്നതാണ്. വേദങ്ങളായാലും ഉപനിഷത്തുകളായാലും ഇതിഹാസങ്ങളായാലും പുരാണങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ശരിക്കും ഭഗവാൻ അറിയുന്നത് ഭക്തിക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാതും ചെയ്യുന്നത്. പല സെറ്റുകളും വർണ്ണങ്ങളും ആശ്രമങ്ങളും നമ്മുടെ സ്വഭാവങ്ങളൊക്കെ അനുസരിച്ച് തിരിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ക്ലിയർ ആയില്ല അത്? ഹരേഷ്ണ. ഇനി ഹേമാദ്രി മുനിയുടെ മുക്തഫലം.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഗ്രന്ഥങ്ങൾ പല പല ആചാര്യന്മാരും എഴുതിയിട്ടുള്ളത്. വേദങ്ങൾ നമ്മൾ എഴുതിയെന്ന് പറഞ്ഞാൽ വേദങ്ങൾ ശരിക്കും വ്യാസൻ എഴുതിയെന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള മഹർഷിമാർ അതിലുണ്ട്. ഒരു വ്യക്തി തന്നെ അല്ല, അല്ലെ? ഒരാൾ മുഴുവൻ ഇരുന്ന് എഴുതുന്നതല്ല എന്റെ അർത്ഥം. പലപരം വ്യക്തികളും പലപരം മുനിമാരും ഇതൊക്കെ കണക്ഷൻ ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഋഷിയാണ് ഹേമേന്ദ്ര മുനി എന്ന് പറഞ്ഞത്. അത് മുക്തഫലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൃതി. അതുപോലെ തന്നെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് ആചാരങ്ങളൊക്കെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ അതില് പറഞ്ഞു തന്നിട്ടുണ്ട്. പരമ ദിവ്യോത്തം പുരുഷൻ സംസാരിക്കുന്നത് പോലെയാണ് 4 വേദങ്ങളും നമ്മൾ ഉപദേശിക്കുന്നത്. അതായത് ഏതാ പഞ്ചമവേദം, നമ്മളെ ഭഗവതിക്ക് നമുക്ക് വേറെ ഒരു പേര് കേൾക്കാം, പഞ്ചമവേദം, അല്ലെങ്കിൽ മഹാഭാരതത്തെയും അങ്ങനെ പറയും. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഇതിലും എന്താണ് മഹാഭാരതത്തിനെ പഞ്ചമവേദം എന്ന് പറയുന്നത്. പഞ്ചവേദത്തിൽ വരുന്നതാണല്ലേ ശരിക്കും ഏത് ഭഗവതയും, കാരണം അതിന്റെ ഉള്ളിലാണല്ലോ ആ പാട്ട്. മഹാഭാരതത്തിന്റെ പാർട്ടല്ലേ ഭഗവത. അപ്പൊ അങ്ങനെ ഭഗവതേനും പറയും ആ ഒരു കണ്ടസ്റ്റില്. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. ഇതിലും വേദങ്ങളും നമ്മളെ ഭഗവാൻ നമ്മളോട് ഉപദേശിക്കുന്ന പോലെയാണ് വേദങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. അവർ നമ്മുടെ പ്രിയ സുഹൃത്തിനെ പോലെയാണ് പുരാണങ്ങൾ നമ്മൾ ഉപദേശിക്കുന്നത്. ഇപ്പൊ പുരാണങ്ങളായാലും വേദങ്ങളായാലും നമ്മൾ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാഭക്തന്മാർ കവിതകൾ നമ്മോട് സംസാരിക്കുന്ന അവരുടെ നമ്മുടെ പ്രണയിനികളെ പോലെയാണ്. അപ്പൊ കവിതകള് അല്ലെ, ഭക്തന്മാര് കവികളുണ്ട്, അവരെല്ലാവരും ചെയ്യണത് എന്താണ്? നമ്മളൊരു പ്രിയപ്പെട്ട സുഹൃത്തിനെ പോലെ ഭക്തിക്ക് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ മുഴുവനും നമുക്ക് പറഞ്ഞു തരണം. അത് വേദമായാലും പുരാണമായാലും കവിയാണെങ്കിലും കവിതയാണെങ്കിലും ഇതൊക്കെ അതിനു വേണ്ടിയിട്ടുള്ളതാണ്. വേദങ്ങളും പുരാണങ്ങളും കാവ്യങ്ങളും ഭാഗവതം ശ്രദ്ധാപൂർവം പഠിക്കാൻ പറയുന്നു. അത് കാരണം കൊണ്ടാണ് ഇത് മുഴുവനും നമ്മൾ പഠിക്കണം. കാരണം എന്താണ്, ഇത് മുഴുവനും നമ്മുടെ ഒരു സുഹൃത്താണ്. നമുക്കൊരു വഴി നമുക്കൊരു സ്ഥലത്ത് പോകണം. ഇപ്പൊ നമ്മളെ അടുത്തുനിന്ന് ഞങ്ങൾ അവിടെ തൃശ്ശൂർ ഉണ്ടെങ്കിൽ എറണാകുളത്തേക്ക് പോകണമെന്ന് നമുക്ക് അറിയില്ലാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ നമ്മളൊരു കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാ വഴിയും നമുക്ക് പറഞ്ഞു തരും, അല്ലെ? എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് ഈ വേദങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും ഇതൊക്കെ നമുക്ക് കാവ്യങ്ങൾ, അല്ലെ? രാമായണം കാവ്യമാണല്ലോ. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളെ ഭക്തിയിലേക്ക് നമ്മളൊരു കൂട്ടുകാരനെ പോലെ നമ്മളെ പിടിച്ചു കൊണ്ടുപോവാണെന്ന് ചെയ്യുന്നത് പറഞ്ഞു. അതാണ് ഇതിന്റെ അറിവ് നമുക്ക് ആവശ്യമാണെന്ന് പറയേണ്ട കാര്യം. വേദങ്ങൾക്കുള്ളിലെ കൂടുതൽ ഭാഗങ്ങൾ സംഹിതകൾ. അപ്പൊ വേദത്തിന്റെ ഉള്ളിലത്തെ കാര്യം നമ്മൾ വേദങ്ങൾ നമ്മൾ ജനറൽ ആയിട്ട് ഒരു കാറ്റഗറി ചെയ്തു. പക്ഷെ നമ്മൾ പറയില്ല, ഇപ്പൊ നമ്മൾ ഡിഗ്രി എന്ന് പറഞ്ഞ പോലെ ഡിഗ്രി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകുമ്പോൾ അതിലെന്താ പറയാ, എന്തോന്ന് BSc ഉണ്ടാവാം, അല്ലെ? കൊമേഴ്സ് ഉണ്ടാവാം, അങ്ങനെ പല സെക്ഷൻസ് വരും. അപ്പൊ വേദങ്ങളിൽ തന്നെ ഉള്ളിന്റെ ഉള്ളിൽ പല പല സെക്ഷൻസ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിന് ജനറൽ ആയിട്ട് ഒരു കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ വരുന്നതാണ് സംഹിതകൾ. കൂടുതലായിട്ട് മന്ത്രങ്ങൾ, കൂടുതൽ അതിന്റെ ഒരു സെക്ഷൻ പോലെ മന്ത്രങ്ങളെ കുറെ സെക്ഷൻസ് ഉണ്ടാവും. അതാണ് സംഹിതകൾ എന്ന് പറയുന്നത്. പിന്നെ ബ്രാഹ്മണങ്ങൾ, സാധാരണ ഭാഷയിലുള്ള ഗ്രന്ഥങ്ങൾ, സാങ്കേതിക ശൈലിയിൽ ഗൗരവമേറിയ ആചാരങ്ങൾ അവയുടെ അർത്ഥത്തെക്കുറിച്ച് നിരവധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. അപ്പൊ ഡിഗ്രി എന്ന് പറയുമ്പോൾ കൊമേഴ്സ് ഡിഗ്രി അല്ലെ, കൊമേഴ്സ്. അപ്പൊ ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൊമേഴ്സ് ഡിഗ്രി പറയുമ്പോൾ അതെന്താണ് നമുക്കറിയാം, ബാങ്കിങ് ആയിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അതേപോലെ തന്നെ വേദങ്ങളിൽ പല പല സെക്ഷൻസ് ഉണ്ട്. അപ്പൊ ബ്രാഹ്മണങ്ങൾ എന്ന് പറയുമ്പോൾ അതിലെന്താണ് ആചാരങ്ങളൊക്കെ പറ്റിയിട്ടാണ് കൂടുതലായിട്ട് അതിൽ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ നമ്മൾ ആചാരങ്ങൾ ചെയ്യണം, ഏത് ശൈലിയിൽ ചെയ്യണം, അതിനോട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ബ്രാഹ്മണങ്ങളിൽ വരുന്നത്. അപ്പൊ ഇത് തന്നെ വേദങ്ങൾ എന്ന് പറയുമ്പോ കുറെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ പല പല സെക്ഷൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം. ആരണ്യങ്ങൾ അതേപോലെ തന്നെ വിജനമായ ഭൂമിയിലെ ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ വനത്തിലെ ഉപന്യാസങ്ങൾ, അപകടകരമായ ആചാരങ്ങളും വിവിധ തരത്തിലുള്ള അധിക സാമഗ്രികളും ചർച്ചകളും വ്യാഖ്യാനങ്ങളും ഉൾക്കൊള്ളുന്നു. അതുപോലെ തന്നെ അരണ്യങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണ നമുക്കറിയാം വനപ്രദേശം, അല്ലെങ്കിൽ ഒരു ഒന്നുമില്ലാത്ത ഒരവസ്ഥ, അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതിൽ തന്നെ നമ്മൾ ആത്മീയതയിലേക്ക് വരുമ്പോൾ പല പല സെക്ഷൻ, നമ്മൾ വാനപ്രസ്ഥം എന്ന് പറയില്ലേ, വാനപ്രസ്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് വലിയുന്ന ഒരു അവസ്ഥയാണ്, അല്ലെ? വാനപ്രസ്ഥം എന്ന് പറയുമ്പോൾ അപ്പം നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ശരിക്കും വനത്തിൽ പോകണുണ്ടെങ്കിലും അവിടെ ചെയ്യേണ്ട കർമ്മങ്ങൾ അങ്ങനെയൊക്കെ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. ഉപനിഷത്തുകൾ എന്ന് പറയുന്നതാണ് വേദങ്ങളുടെ തത്വ ചിന്താഭാഗങ്ങൾ. ഇതാണ് നമുക്ക്, അല്ലെ? അത് ശരിക്കും ഉപനിഷത്തുകളാണ് വേദങ്ങളുടെ ലാസ്റ്റ് ആയിട്ട് വരുന്നത്. വേദാന്തം എന്ന് പറഞ്ഞ പൊസിഷനിലേക്ക് വരുന്നത് ഉപനിഷത്തുകളാണ്. അതിലെന്താണ്
അൾട്ടിമേറ്റ് ആ തത്വം എന്താണ്, ഈ വേദത്തിന്റെ തത്വം എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അതാണ് ഉപനിഷത്തുകൾ. അതായത് ഒരേ കാര്യങ്ങളും ഒരു സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, ഈശ്വരനെ എടുത്തു കഴിഞ്ഞാൽ ഈശ്വരനെ പറ്റി പറയാം, അല്ലെങ്കിൽ നമ്മൾ ഒരു ആത്മാവിനെ എടുത്തു കഴിഞ്ഞാൽ ആത്മാവിനെ പറ്റി പറയാം. അതിന് ഏത് പോയിന്റ് എടുത്താൽ അതിനെ ഡീറ്റെയിൽ ആയിട്ട് ഒക്കെ വേദാന്താണ്. ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിടികിട്ടാത്ത ഒരു സബ്ജക്റ്റ് ആണ് അല്ലെ. അപ്പൊ അതിനെ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ പിടികിട്ടാത്ത സബ്ജക്റ്റ് ആണ്, പ്രപഞ്ചം പിടികിട്ടാത്ത സബ്ജക്റ്റ് ആണ്. അപ്പൊ അതിനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം ആത്മീയ ലെവലിൽ. അതാണ് ഉപനിഷത്തിൽ കൂടെ ചെയ്യുന്നത്. അത് അങ്ങനെ പല പല ഉപനിഷത്തുകളുണ്ട്. പിന്നെ ജീവഗോസ്വാമി നമുക്കറിയാം. അതായത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി. നമ്മളെ വൈഷ്ണവ രീതിയില് ഗൗഡിയ മഠം, അതായത് ഗൗഡിയ സംഘടന. നമ്മളെ ഇതിന്റെ പേരെന്ന് പറഞ്ഞ ബ്രഹ്മ മൊത്ത ഗൗഡിയ എന്നാണ് പറഞ്ഞത്. അപ്പൊ മത്വാചാര്യ ബ്രഹ്മാവിൽ നിന്ന് എടുത്തു തുടങ്ങി നാരദൻ, ബ്രഹ്മാവ്, നാരദൻ, മത്വാചാര്യർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വരുന്ന ആ പരമ്പരയാണ്. ആ പരമ്പരയിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 6 ഗോസ്വാമിമാരുണ്ട്. അതില് ഒരു ഗോസ്വാമിയുടെ പേരാണ് ജീവഗോസ്വാമി. അപ്പൊ ആ ജീവഗോസ്വാമിയുടെ പോയിന്റ്സ് ആണ് പറയുന്നത്. വേദങ്ങൾ എല്ലാ സാഹിത്യങ്ങളിലും ഏറ്റവും മികച്ചതാണ്. അവ സ്വർണം പോലെയാണ്. പൂർത്തിയാകാത്ത സ്വർണവളകൾ ടീം ചേർത്തതുകൊണ്ട് ശരിയായി പൂർത്തിയാൻ കഴിയുന്നതുപോലെ മറ്റൊരു സാഹിത്യത്തിനും അവ വിശദീകരിക്കാൻ കഴിയില്ല. അപ്പൊ എന്താണ്? അത് സ്വർണ്ണാണ്. അതിൽ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യമാണ് സ്വർണം തന്നെ. നമ്മളൊരു വള ഉണ്ടാക്കുമ്പോ ആ വള വള എന്താണ്? സ്വർണം കൊണ്ടാണ് വള ഉണ്ടാക്കേണ്ടത്. പക്ഷെ നമ്മൾക്ക് എന്താണ്? സ്വർണം നമ്മളെ ഷേപ്പിലേക്ക് ആക്കാൻ വേണ്ടി വേണമെങ്കിൽ കുറച്ച് വേറെ എന്തെങ്കിലും ലോഹം കൂട്ടിച്ചേർക്കാം എന്നതുപോലെയാണ്. വേദത്തിന് മാറ്റം വരുത്താൻ നമുക്ക് കഴിയില്ല. പക്ഷെ അത് പ്രായോഗികമായിട്ട് മാറ്റണമെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ആചാര്യന്മാർക്ക് കഴിയും. അത് അവർ ചെയ്യും. അതാണ് അത് പറയുന്നത്. അതിന്റെ സ്വർണം തന്നെ, ചെമ്പുവള, സ്വർണവള. പക്ഷെ ആ വളി ഉണ്ടാക്കുമ്പോ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അതിൽ ചെയ്യും അല്ലെ. തട്ടാൻ അതിന്റെ പണികളൊക്കെ ചെയ്യും എന്ന് പറഞ്ഞ പോലെ ആചാര്യന്മാര് ആ വേദത്തെ നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. അല്ലാതെ പറഞ്ഞു തരുന്നവർ ആചാര്യന്മാരല്ല. ഇപ്പൊ സ്വർണത്തിനെ ചെമ്പാക്കുന്നവർ ആരാണ്? അവര് ഒരിക്കലും ആചാര്യന്മാരല്ല. സ്വർണം കൊണ്ടുവന്ന് ഇത് സ്വർണം പറയില്ല, മഞ്ഞച്ചിരിക്കുന്ന, അപ്പൊ അത് ചെമ്പായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇത് ചെമ്പ് എന്ന് പറഞ്ഞിട്ട് എഴുതുന്നവരെ വ്യാഖ്യാനങ്ങൾ നമ്മൾ എടുക്കാൻ പാടില്ല. ചുരുക്കി പറഞ്ഞത് അങ്ങനത്തെ വ്യാഖ്യാനങ്ങളാണ് ഏറ്റവും കൂടുതലും. ശബരിമലയിലത്തെ പല കാര്യങ്ങള്. ഹരേകൃഷ്ണ. ഒരർത്ഥത്തിൽ വേദങ്ങളും പുരാണങ്ങളും ചരിത്രങ്ങളും വ്യത്യസ്ത സാഹിത്യങ്ങളാണെങ്കിലും ഒരർത്ഥത്തിൽ അവയെല്ലാം ഒരേ വെളിപ്പാടിന്റെ ഭാഗമാണ്. കാരണം അവ പരമദിവ്യത്വ പുരുഷന് നേരിട്ട് ഉപദേശിച്ചതാൽ. അപ്പൊ എന്താണ്? ഇതിപ്പോ വേദങ്ങളായാലും പുരാണങ്ങളാണെങ്കിലും ഇത് പല കാര്യങ്ങളായിട്ട് തോന്നണമെങ്കിലും സത്യത്തിൽ അല്ലാതെ ഒന്നാണ് അല്ലെ. കാരണം ഒന്നിനു വേണ്ടിയാണ് ഇതെല്ലാതും സൃഷ്ടിച്ചിട്ടുള്ളത്. അതാണ് പറഞ്ഞത് ഇതൊക്കെ പരമദിവ്യത്വ പുരുഷനാൽ ഉപദേശിച്ചതാണെന്ന് പറയുന്നത്. ഉപനിഷത്ത്, അതിന്റെ ഡെഫിനിഷൻ പറയുന്നു. ഉപനിഷത്ത് എന്ന് പറയുമ്പോ ഉപനിഷത്ത് എന്ന ആത്മീയ ഗുരുവിന്റെ അടുത്തിരിക്കുക എന്നതാണ്. അടുത്തിരിക്കുക. അപ്പൊ ഉപനിഷത്തിന്റെ ഭാഷ നിഗൂഢമാണ്. അതിനാൽ അതിന് പലതരത്തിൽ വ്യാഖ്യാനിക്കും. അതിനാൽ നമുക്കൊരു യഥാർത്ഥ ഗുരുവിന്റെ മാർഗനിർദ്ദേശം ആവശ്യമാണ്. അതാണ് ഉപനിഷത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ്. ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആൻസർ ആണ് അല്ലെ. ചില കവികൾ പല രീതിയിൽ നമുക്കറിയാം അല്ലെ. മലയാളത്തിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭാഷ അവരുദ്ദേശിച്ച് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പൊ ഇത്തരം വലിയ ആത്മീയ ശാസ്ത്രം അത് സാധാരണ ജനങ്ങൾക്ക് വല്ലതും മനസ്സിലാവൂലേ. ഞാൻ ഇന്നാള് പറഞ്ഞു ഒരു കണ്ണുപൊട്ടൻ എന്ന നാനനെ കാണുന്ന പോലെയാണ്. ഇപ്പൊ ഒരാൾ വന്ന് പിടിക്കുമ്പോൾ ആളും പറയും ശരിയാ ഇത് തൂണാണ്, മറ്റാൾ പിടിക്കുമ്പോൾ തൂണാണ്. കാരണം രണ്ടുപേരും പൊട്ടന്മാരാണ്, കണ്ണുപൊട്ടന്മാരാണ്. ഈ അവസ്ഥയാണ് ശരിക്കും നമ്മുടെ അവസ്ഥ. അത് കാരണം നമ്മളെ യുക്തിക്ക് അനുസരിച്ച് ഇത് പിടിക്കാൻ പറ്റും. ഗുരുവിനെ മാത്രമേ മനസ്സിലാവുള്ളൂ. അതാണ് ഉപനിഷത്തിന്റെ ഭാഷ നിഗൂഢമാണ്. അത് വ്യാഖ്യാനിക്കാൻ പോയി കഴിഞ്ഞാല് നമുക്കൊരു പിടുത്തവും കിട്ടില്ല. നമുക്ക് ഇതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ച് വ്യാഖ്യാനിക്കാം. അപ്പൊ ഭഗവാൻ എന്താ പറയാ, വ്യാഖ്യാനിക്കാൻ പോയാലുള്ള കുഴപ്പങ്ങൾ അതാണ്. ഭഗവാൻ അപ്പൊ ഗോവർദ്ധനഗിരി ഉയർത്തുന്നത്, ഗോവർദ്ധനഗിരി ഉയർത്തും ഭഗവാൻ ഉയർത്തും എന്ന് നമ്മൾ വിശ്വസിക്കും. അപ്പൊ എന്താണ്? അത് ഉയർത്തും എന്ന് നമ്മൾ ചിന്തിച്ചു അല്ലെ. അത്
നമ്മുടെ യുക്തിപരമായിട്ട് നമ്മളെ ശാസ്ത്രങ്ങളെ കണക്ട് ചെയ്തിട്ട് നമ്മളൊന്നും പറയരുത്. ഇല്ല, അത് അങ്ങനെ ആയിരുന്നില്ല, അല്ലെങ്കിൽ അത് ചെറിയൊരു പർവ്വതമായിരുന്നു, ആ പർവ്വതം അത് വലിയ കുട്ടിയായിരുന്നു, അത് ഭഗവാന് കുറച്ച് ശക്തി ഉണ്ടായിരുന്നു, ഇതിങ്ങനെ പറഞ്ഞ് നമ്മൾ ഒപ്പിക്കരുത്. മനസ്സിലായേ? അത് അവിടെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും, അപ്പൊ തന്നെ ഭഗവാൻ എങ്ങനെ തൂണിൽ നിന്ന് വന്നെന്ന് ചോദിക്കും. അതിന് ആൻസർ കൊടുക്കാൻ പറ്റും. മനസ്സിലായ? അപ്പൊ തൂണിൽ നിന്ന് എങ്ങനെ വരുന്ന ഭഗവാൻ? ഈ നരസിംഹം എങ്ങനെ തൂണിൽ നിന്ന് വരുന്നത്? നമുക്ക് യുക്തിപരമായിട്ട് ചിന്തിക്കാൻ പറ്റും. അതാണ് പറഞ്ഞത് നിഗൂഢമാണെന്ന് പറഞ്ഞു. ഈ ശാസ്ത്രങ്ങള് നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല. അതിന് വളരെ സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് മനസ്സിലാവേണ്ട രീതി നമുക്ക് പറയാം. അതായത് ഇപ്പൊ നമ്മളെ ചുറ്റും വൈറസ് ഉണ്ട് അല്ലെ, ബാക്ടീരിയ ഉണ്ട്. ഈ ബാക്ടീരിയ അവരുടെ ജീവിതം കൊണ്ട് അവർ ജീവിക്കുന്നുണ്ട്, അവർക്ക് റീപ്രൊഡക്ഷൻ ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവർ ഭക്ഷിക്കുന്നുണ്ട്, അവർ ശ്വസിക്കുന്നുണ്ട്, എല്ലാവരും അവർ ജീവിക്കുന്നുണ്ട്, അവരുടെ ലോകമുണ്ട്, ഒരു സംശയമില്ല. നമ്മളെ വയറ്റിന്റെ ഉള്ളിൽ എത്രാണ്ട് കോടാനുകോടി കണക്കിന് ബാക്ടീരിയകൾ ഉണ്ട് അല്ലെ, നമ്മളെ വയറ്റിന്റെ ഉള്ളിൽ തന്നെ. അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അവർക്ക് നമ്മളെ പറ്റി അറിയാം. അവര് എത്ര യുക്തി വെച്ച് ചിന്തിച്ചാലും നമ്മളെ പിടികിട്ടില്ല. അതുപോലെയാണ് ഉപനിഷത്ത്. ഉപനിഷത്തിന്റെ ശാസ്ത്രങ്ങള് സാധാരണ നമുക്ക് മനസ്സിലാവില്ല. കാരണം ഉപനിഷത്തിന്റെ ഭാഷ നിഗൂഢമാണ്. അതിനാൽ അതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാം. അതിനാൽ നമുക്കൊരു യഥാർത്ഥ ഗുരുവിന്റെ മാർഗനിർദ്ദേശം ആവശ്യമാണ്. പലതരത്തിൽ വ്യാഖ്യാനിക്കാം. ചൈതന്യ ചരിതാമൃതം ആദിലീല ശ്രീല പ്രഭുപാദർ 108 ഉപനിഷത്തുകൾ പട്ടിക നൽകുന്നത്. എന്നാൽ അതിലും കൂടുതലുണ്ട്. ശരിക്കും 108 ഉപനിഷത്തിൽ അതിലും കൂടുതലുണ്ടെന്ന് പറഞ്ഞു. ചൈതന്യ ചരിതാമൃതം നമ്മളെ സെക്ഷൻ പറയുമ്പോൾ ആദ്യം നമ്മൾ ഏത് പഠിക്കും? ഭഗവത പഠിക്കും. ഭഗവത പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്ത സെക്ഷൻ വരുന്നതാണ് ഭാഗവതം. പിന്നെ പഠിക്കുന്നതാണ് ചൈതന്യ ചരിതാമൃതം. ഇപ്പൊ ചൈതന്യ ചരിതാമൃതം നമ്മൾ അത് നമുക്കിപ്പോ ആവുന്നൊന്ന് നമ്മളപ്പോ ആദ്യം പറഞ്ഞു, അത്രയും വലിയൊരു കോഴ്സാണിത്. അപ്പൊ ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ അതിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എത്ര ഉപനിഷത്ത്, അതിന്റെ യൂസും കാര്യങ്ങളൊക്കെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവില്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു തരാം. കാരണം എനിക്ക് തന്നെ ഇത് മുഴുവനും മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഹരേ കൃഷ്ണ. അതായത് വൈദിക ജ്ഞാനം ഞാനിപ്പോ ജനറൽ ആയിട്ട് പറഞ്ഞില്ലേ, നമ്മളെ ശാസ്ത്രത്തെ മുഴുവനായിട്ട് ശരിക്കും ഒരു ടാബുലർ ഫോമിൽ ചെയ്തിരിക്കുകയാണ്. നമ്മളെ വൈദിക ജ്ഞാനം അതിനെ 2 സെക്ഷനായിട്ട് തിരിച്ചിരിക്കുകയാണ്. അവിടെ ശ്രുതി സ്മൃതി കണ്ട? അതെ, കണ്ടു. മുഴുവൻ എനിക്ക് ക്ലിയർ ആയില്ല. എന്നെ കൊണ്ട് ക്ലിയർ ആകാൻ പറ്റുന്ന കോൺസെപ്റ്റ് മുഴുവൻ ക്ലിയർ. പെട്ടെന്ന് മനസ്സിലാവില്ല ഇത്. ജസ്റ്റ് നിങ്ങൾക്കിത് അത്ര ഇമ്പോർട്ടന്റ് അല്ല, എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇതില് ശ്രുതി സ്മൃതി 2 സെക്ഷനായി. അതിൽ ശ്രുതിയിൽ വരുന്നതാണ് ഈ വേദങ്ങൾ. കണ്ട, ഒരു ലൈനിട്ട് ആരോമാർക്ക് ഇട്ടിട്ട് 3 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട. വേദങ്ങള്, ഉപവേദങ്ങൾ, വേദാംഗങ്ങൾ. ഇതാണ് ശ്രുതിയിൽ വരുന്ന സെക്ഷൻസ്. വേദങ്ങളിൽ വരുമ്പോ ഋഗ്വേദം, യജുർവേദം, സാമവേദം ഒക്കെ അഥർവേദം ഒക്കെ ഇതിൽ വരും. ഇത് ശ്രുതിയുടെ അണ്ടറിൽ ലൈൻ ഇട്ടിട്ടാണ് 3 സെക്ഷനായിട്ട് തിരിച്ചിട്ടുള്ളത്. ഒന്ന് വേദങ്ങള്, പിന്നെ അടുത്ത ഉപവേദങ്ങൾ. ഓരോ വേദത്തിനും ഉപവേദങ്ങളുണ്ട്. അപ്പൊ ഋഗ്വേദത്തിന്റെ ഉപവേദമാണ് എനിക്ക് തോന്നുന്നത്. ഋഗ്വേദത്തിന്റെ ഉപവേദം ഏതാണ്? ആരെങ്കിലും ഓർമ്മയുണ്ടോ? കൗടില്യൻ രചിച്ചത് ഏത് ശാസ്ത്രമാണത്? ധർമ്മശാസ്ത്രം. അതാണ് അതെ, ധർമ്മശാസ്ത്രം. അത് കൗടില്യന്റെ. അത് ഏതാ? ഋഗ്വേദത്തിന്റെ ഉപവേദമാണ്. അതുപോലെ തന്നെ യജുർവേദത്തിന്റെ ഉപവേദം എനിക്ക് തോന്നുന്നത് ധനുർവേദം. ധനുർവേദം. പിന്നെ അടുത്തത് സാമവേദത്തിന്റെ ഉപവേദം എനിക്ക് ഓർമ്മയില്ല. ഇതേപോലെ തന്നെ അഥർവേദത്തിന്റെ ഉപവേദമാണ് ആയുർവേദം. അങ്ങനെയാണ്. അപ്പൊ ഉപവേദങ്ങൾ മുഴുവൻ ഇതിൽ വരുന്നതാണ്, ശ്രുതിയിൽ വരുന്നതാണ്. പിന്നെ വേദാംഗങ്ങൾ. ഈ വേദാംഗങ്ങൾ എന്ന് പറഞ്ഞതിന് 6 പാർട്ട് ഉണ്ട്. ഞാൻ ആദ്യത്തെ ഒരു ക്ലാസ് ജനറൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേദം. അപ്പൊ ശ്രുതിയുടെ അണ്ടറിൽ വരുന്നതാണ് വേദങ്ങള്, ഉപവേദങ്ങള്, വേദാംഗങ്ങൾ. അപ്പൊ ഈ വേദാംഗങ്ങളിൽ വീണ്ടും തിരിക്കുകയാണ്. വേദാംഗങ്ങളുടെ അടിയിൽ വരുന്നതാണ് കൽപ്പ ആചാരമായ വിശദാംശങ്ങൾ. ശിക്ഷ അല്ലെങ്കിൽ ഉച്ചാരണം, കൽപ്പം അതിന് ആചാരം. നമ്മൾ എന്തൊക്കെ ആചരിക്കേണ്ട പലതരം ആചാരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് അല്ലെ. ഇപ്പൊ വിവാഹം, ഇതൊക്കെ അതിലൊക്കെ വരുന്നതാണ്. കൽപ്പം അത് വേദാംഗത്തിന്റെ പാർട്ടാണ്. ശിക്ഷ, ഉച്ചാരണം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്സുകൾ, പിന്നെ ജ്യോതിഷം, ജ്യോതിഷ്, ഇതൊക്കെ ഇത് വരുന്ന വേദാംഗങ്ങളെ പാർട്ടായിട്ട് വരുന്നതാണ്. അതായത് നമ്മളെ
കുറെ ബുക്കുകളുണ്ട്. നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാല് കൊമേഴ്സ്, ഫിസിക്സ്, കെമിസ്ട്രി. അപ്പൊ കൊമേഴ്സ് BSc എന്ന് പറഞ്ഞാൽ തന്നെ എന്തായി, പിന്നെ അതിൻ്റെ ഉള്ളിൽ ഡിവൈഡേഷൻ ഉണ്ടാവും അല്ലെ, കെമിസ്ട്രി, ഫിസിക്സ് എന്നൊക്കെ പറഞ്ഞ പോലെ. അതേപോലെ തന്നെ ശ്രുതിയിൽ വേദങ്ങള്, ഉപവേദങ്ങള്, വേദാംഗങ്ങൾ. വേദാംഗങ്ങളിൽ തന്നെ വീണ്ടും തിരിവരുന്നാണ് കൽപ്പം, വിശേഷ, വ്യാകരണം, നിരുക്തം, ഛന്ദസ്സുകൾ, ജ്യോതിഷം, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. അതേപോലെ തന്നെ വേദങ്ങൾ പറയുമ്പോ അതിൽ വീണ്ടും തിരിവരുന്നുണ്ട്. അതിൽ കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം എന്നൊക്കെ സെക്ഷൻസ് വരുന്നുണ്ട്. അതിൽ തന്നെ വരുന്നതാണ് ഏതൊക്കെയാണ് ഈ സംഹിതകൾ, അതായത് ബ്രാഹ്മണങ്ങൾ, ആചാരങ്ങൾ, മന്ത്രങ്ങൾ, പിന്നെ ആരണ്യങ്ങൾ, അതും മന്ത്രങ്ങൾ, ഉപനിഷത്തുകൾ, അതൊക്കെ ഇതിലാ വരുന്നത്. ഈ ജ്ഞാനകാന്ഡത്തിൽ വരുന്ന 2 സെക്ഷനാണ് ഏതൊക്കെയാണ് ആരണ്യങ്ങൾ, ഉപനിഷത്തുകൾ. ഇത് ജ്ഞാനകാന്ഡത്തിൽ വരുന്നത്. കർമ്മകാന്ഡത്തിൽ വരുന്നതാണ് സംഹിതകൾ, അല്ലെങ്കിൽ ബ്രാഹ്മണങ്ങൾ, അല്ലെങ്കിൽ ആചാരങ്ങൾക്ക് വേണ്ടി വിശദീകരണം, ബ്രാഹ്മണങ്ങൾ അല്ലെങ്കിൽ സംഹിതകൾ. അപ്പൊ എന്താണ്, ജനറൽ ആയിട്ട് വേദങ്ങൾ എന്ന് പറഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ പല പല സെക്ഷൻസ് ഉണ്ട് നമുക്കറിയാം. അത്രേ ഉള്ളൂ ഇതിന്റെ കാര്യം. വേദങ്ങൾ എന്ന് പറഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ എന്താണ് ഉപവേദം ഉണ്ട്, പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ സംഹിതകളുണ്ട്, അതിൻ്റെ ഉള്ളിൽ ബ്രാഹ്മണങ്ങളുണ്ട്, അതിനുള്ളിൽ ആരണ്യങ്ങളുണ്ട്, അതിനുള്ളിൽ ഉപനിഷത്തുകളുണ്ട്. വേദാംഗങ്ങൾ എന്ന് പറയുമ്പോൾ 6 അംഗങ്ങൾ എന്ന് പറയുന്നത് അതും വേദത്തിന്റെ പാർട്ടാണ്. അത് ശ്രുതി എന്നുള്ള ഇതിൽ വരുന്നതാണ്. അത് ഇതേപോലെ തന്നെ കൽപ്പം, ശിക്ഷണം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്. അതേപോലെ അടുത്ത സെക്ഷനാണ് ശ്രുതി കഴിഞ്ഞു കഴിഞ്ഞാല് സ്മൃതി. 2ആയിട്ട് നമ്മൾ ജനറൽ ആയിട്ട് തിരിച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതിൽ വരുന്നതാണ് അടുത്തത് ആചാരപരമായ സൂത്രങ്ങൾ, കൽപ്പങ്ങൾ, പിന്നെ തന്ത്രങ്ങൾ, ആഗമങ്ങൾ, പുരാണങ്ങൾ, 5-ാം വേദം, ഇതിഹാസങ്ങൾ, പിന്നെ സദ്ദർശനങ്ങൾ. പിന്നെ വീണ്ടും അതിൽ കുറെ തിരിച്ചിരിക്കുകയാണ്, കുറെ സെക്ഷൻ ഉണ്ട്. സൗദസൂത്രം, ഗൃഹസ്ത്രൂത്രം, ധർമ്മസൂത്രം, ധർമ്മശാസ്ത്രങ്ങൾ, മനുസംഹിത, ഇതൊക്കെ അതിൽ വരുന്നതാണ്. പിന്നെ ഇതേപോലെ തന്നെ തന്ത്രാഗമങ്ങൾ അതിൽ വരുന്നതാണ്. താമസം, ശിവനും പാർവതിയുമായി സംസാരിച്ചത്, ശിവനും പാർവതി അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നതാണ്. പിന്നെ പുരാണങ്ങളിൽ വരുമ്പോൾ നമുക്കറിയാം 18 പുരാണങ്ങൾ, പിന്നെ അതിന്റെ തന്നെ ഉപപുരാണങ്ങൾ. 18 പുരാണങ്ങൾ മാത്രമല്ല, അതിൽ ഒരു പുരാണം എന്താണ് നമ്മളെ ഭാഗവതം. അത് തന്നെ 12 സ്കന്ധമുണ്ട്. അത് തന്നെ നമ്മുടെ ലെവൽ അനുസരിച്ചിരിക്കുമ്പോ ഇതുണ്ട അറിയില്ല എന്നറിയാം. ഇത് ഒരു ബുക്കാ, ഒരു സ്കന്ധാണ്, മനസ്സിലായോ? ഇത് തന്നെ വായിച്ചു തീരൂല നമ്മളെ ജീവിതം കൊണ്ട് തന്നെ, മനസ്സിലായോ? ഇതുപോലത്തെ 18 ബുക്ക് ഉണ്ട് ഭാഗവതം. അപ്പൊ അതേപോലെ തന്നെ 18 പുരാണം ഉണ്ട്, അതേപോലെ തന്നെ 18 ഉപപുരാണം ഉണ്ട്. അപ്പൊ നമ്മുടെ ശാസ്ത്രത്തിന്റെ വലിപ്പം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞത്. അപ്പൊ 18 പുരാണങ്ങള്. പിന്നെ ദർശനങ്ങളുണ്ട്. അതിൽ വരുന്നതാണ് പലതരം ദർശനങ്ങൾ, ന്യായശാസ്ത്രം, പിന്നെ അതിൽ ദർശനങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ യോഗ, പതഞ്ജലിയുടെ യോഗ സാധന. അത് ഈ ദർശനങ്ങളിൽ വരുന്നതാണ്. അതുപോലെ സംഖ്യാശാസ്ത്രം, ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ എന്തിലുണ്ട് നമ്മളെ വൈദ്യശാസ്ത്രം. അപ്പൊ ഇത്ര മനസ്സിലാൻ മതി. ഡീറ്റെയിൽ ഒന്നും ഇതിലേക്ക് പോണ്ട. നമ്മളെ ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മളെ കടല് പോലെയാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അതിനൊന്ന് ക്രോഡീകരിച്ചിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതിൽ ഈ 108 ഉപനിഷത്തിലെ ഒരു ഉപനിഷത്തിന്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അതേപോലെ തന്നെ മഹാഭാരതത്തിലെ ഇത്രയും പുരാണങ്ങളിലെ മഹാഭാരതത്തിലെ ഇതിഹാസമാണ്. മഹാഭാരതം മാറി ഇതിഹാസമായി മാറി. അത് പുരാണമല്ല, ഇതിഹാസമാണ്. 2 ഇതിഹാസങ്ങളുള്ളത് രാമായണം, മഹാഭാരതം. ആ ഇതിഹാസത്തിലെ ഒരു 2-3 ചാപ്റ്ററാണ് നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കുന്നത്. അതുപോലെ തന്നെ 108 ഉപനിഷത്തുകൾ, വേദങ്ങളൊക്കെ വിട്ട് അതിലൊരു ചെറിയ പാട്ട് ഉപനിഷത്തിലെ ഈശവാസ ഉപനിഷത്താണ് നമ്മൾ പഠിക്കല്ല, നമ്മൾ അറിയാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാണെങ്കിൽ അവിടെ നമുക്ക് ഭഗവാന്റെ കരുണയില്ലാന്ന് ഇതൊന്നും കിട്ടൂല നമുക്ക്. അതാണ് ആചാര്യന്മാർക്ക് അറിയാം ഇതൊന്നും നമുക്ക് കൊണ്ട് പറ്റില്ല എന്നറിയാം. അപ്പൊ അവരെന്തായി, അവരിത് മുഴുവൻ വായിച്ച് മനസ്സിലാക്കിയിട്ട് അതിൽ ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ളൂ. ഇത് നല്ല ടീച്ചർ ചെയ്യണ പോലെ അല്ലെ, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മീയ ഗുരുവിന്റെ യോഗ്യതകൾ മുണ്ടകോപനിഷത്തിൽ പറയുന്നുണ്ട്. ഉപനിഷത്തിൽ പറഞ്ഞിട്ട് ഒരു ഗുരു എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ഇന്ന യോഗ്യതകൾ ഉണ്ടെന്ന് നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അത് മുണ്ടകോപനിഷത്തിൽ പറയുന്നുണ്ട് എന്ന് പറയാണ്. വേദങ്ങളിൽ നല്ല അറിവുള്ള ശരിയായ ഉറവിടത്തുനിന്ന് അദ്ദേഹം വേദ സന്ദേശം ശരിയായി കേട്ടു. ആ ഗുരു എന്ന് പറയുമ്പോ അറിവുള്ള വ്യക്തിയിൽ നിന്ന് കേൾക്കണം.
ശാസ്ത്രത്തിനെ പറ്റി അറിവുള്ള വ്യക്തികളിൽ നിന്ന് കേട്ട ഒരു വ്യക്തിക്ക് ഗുരുവാൻ പറ്റുള്ളൂ. രണ്ടാമത്തത്, അവൻ ബ്രാഹ്മണിൽ നിഷ്ഠമായ സ്ഥാപനം അല്ലെങ്കിൽ അതീവ ശ്രദ്ധ കേത്തിന് ബ്രഹ്മത്തിൽ അല്ലെങ്കിൽ ബ്രാഹ്മണിൽ സത്യം. നമ്മ 9 ഗുണങ്ങൾ പഠിക്കുന്നുണ്ട് ബ്രാഹ്മണന്മാർ. അതിൽ തീർച്ചയായിട്ടും അതിൽ നല്ല വിശ്വാസം ഉണ്ടായിരിക്കണം. ഒരു യഥാർത്ഥ അറിവിന് യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ഒരാൾ സമീപിക്കണം. അപ്പൊ ഒരു ഗുരുവിനെ സമീപിച്ചിരിക്കണം. വൈദിക സാഹിത്യം പഠിച്ച് നമ്മൾ ഉയരണം. പിന്നെന്താണ്, അങ്ങനെ ആ ഗുരുവിൽ നിന്ന് ആ വിനയപൂർവ്വം നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. ഇത് തന്നെ ഒരു ഗുരുവിന്റെ യോഗ്യതകളാണ് പറയുന്നത്. അപ്പൊ ഗുരു ആവണമെങ്കിൽ തന്നെ കുറെ കണ്ടീഷൻസ് ഉണ്ട്. അത് നമ്മൾ മുണ്ടകോപനിഷത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന വ്യക്തികൾക്കോ ഗുരു ആയി ചമയാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് ഹരേഷ്, നമുക്ക് നിർത്താം. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? അല്ലെങ്കിൽ ജസ്റ്റ് ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യണോ? അല്ലുമണി ഹരേഷ്ണ വേണം അല്ലേ? ഇപ്പൊ ഹരേഷ്ണ ക്ലാസ് കഴിഞ്ഞു. അപ്പൊ എമർജൻസി ഉള്ളവര് ലീവ് ചെയ്തോളൂ, ഡൗട്ട് ഉള്ളവര് ഇരുന്നോളൂ കേട്ടാ. ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. ഹരേഷ്ണ ജസ്റ്റ് ഞാനൊന്ന് സ്പീഡിൽ പറഞ്ഞു പോവാം കേട്ടോ. ഈശാവാസ്യ ഉപനിഷത്ത് 108 ഉപനിഷത്തിൽ ഒന്നാണ്, നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് അതില് 18 ശ്ലോകങ്ങളുണ്ട്, 18 മന്ത്രങ്ങളുണ്ട്, ഒരു ധാന്യ ശ്ലോകം അടക്കം. ആ ധാന്യ ശ്ലോകത്തില് അപ്പൊ ഓരോ മന്ത്രം എന്തിനാണെന്ന് പറഞ്ഞിട്ട് സൂചിപ്പിച്ചിരിക്കുകയാണ്. അതില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ പറ്റി അറിയാം, അതാണ് ശരിക്കും ഇതില് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഓരോ മന്ത്രത്തിനും അതിന് അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പൊ നമുക്കത് ക്ലിയർ ആവും. പിന്നെ അവതാരത്തിൽ പ്രഭാതര് പറഞ്ഞിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് പറഞ്ഞത് വേദം എന്താണ്? വേദം എന്ന് പറഞ്ഞ അറിവാണ് അല്ലെ? എന്തറിവ്? ഭഗവാനിക്ക് വേണ്ടിയിട്ടുള്ള അറിവ്. അതാണ് വേദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വേദത്തെ ശ്രുതി, കേൾവി, അതായത് മാതാവിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. എന്ത് കാരണം എന്താണ്? മാതാവാണ് സത്യം അല്ലെ? അച്ഛൻ ആരാണെന്ന് ചോദിച്ചാൽ മാതാവിനെ അറിയുള്ളൂ. അതേപോലെ തന്നെ ഭഗവാൻ എന്താണെന്ന് ആർക്കറിയാൻ പറ്റുള്ളൂ? വേദങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അത് സത്യമാണ്. ആ സത്യത്തെ വിശ്വസിക്കുക. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അത് പരീക്ഷണാടിസ്ഥാനത്തിലൊന്നും നമുക്ക് ലഭിക്കില്ല. വേദം പറഞ്ഞത് ശരിയാണോ എന്ന് അന്വേഷിക്കാൻ നമുക്ക് പറ്റില്ല. അതിന് കറക്റ്റായിട്ട് അച്ഛനും അമ്മയും എന്നുള്ള കണക്ഷനിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് എന്താണ്? നമ്മളെ പുരാണങ്ങളെ പറ്റിയൊക്കെ പറയുന്നതാണ്. 2 തരം സെക്ഷൻ തിരിച്ചിട്ടുണ്ട്. ഒന്ന് ശ്രുതി, സ്മൃതി. ശ്രുതി എന്ന് പറഞ്ഞാണ് വേദങ്ങൾ, സ്മൃതി എന്ന് പറഞ്ഞ വരുമ്പോഴാണ് പുരാണങ്ങൾ. അടുത്തത് നമ്മൾ ട്രാവൽ ചെയ്യണം. എങ്ങനെയാണ് ഭക്തിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ശാസ്ത്രങ്ങൾ മുഴുവനും പഠിക്കണം. അങ്ങനെ പഠിച്ചിട്ടാണ് ലാസ്റ്റ് നമ്മൾ ഭക്തിയിലേക്ക് എത്താം. അതായത് അറിവ് നേടണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അറിവ് നേടാം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അറിവാണ് വേദങ്ങൾ. അപ്പൊ വേദങ്ങളിൽ കൂടിയാണ് ആത്മീയ ജ്ഞാനം നമ്മൾ നേടേണ്ടതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് പല ലെവലിൽ നമുക്ക് പുരാണങ്ങൾ, കഥകളിൽ കൂടെ മനസ്സിലാക്കി പിന്നെ അടുത്ത ഘട്ടമായിട്ടുള്ള തത്വജ്ഞാനത്തിലേക്ക് നമുക്ക് കടക്കാം. പിന്നെ ഇതേപോലെ ഹേമാദ്രി മുനി എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു പ്രസിദ്ധനായിട്ടുള്ള മുനിയാണ്. പല ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പല ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ളത് വേദത്തിന്റെ ഒക്കെ പാർട്ടായിട്ട് വരുന്നുണ്ട്. അതാണ് അതിൽ ആ മുനിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേദങ്ങൾ ഉള്ളിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ അതിൽ സംഹിതകളുണ്ട്, ബ്രാഹ്മണങ്ങളുണ്ട്, ആരണ്യകളുണ്ട്, ഉപനിഷത്തുകളുണ്ട്. വേദത്തിന്റെ സെക്ഷനായിട്ട് തിരിക്കുമ്പോൾ പല സെക്ഷൻ. അപ്പൊ നമ്മൾ 108 ഉപനിഷത്തുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഋഗ്വേദത്തിന്റെ ഉപനിഷത്തുകളുണ്ട്. 108 ഉപനിഷത്തില് 35-40 ഉപനിഷത്തുകൾ ഋഗ്വേദത്തിന്റെ ഉപനിഷത്തുകളാണ്. അതുപോലെ തന്നെ സാമവേദത്തിനുണ്ട്, എല്ലാത്തിനും. അതേപോലെ തന്നെ സംഹിതകളും അങ്ങനെ തന്നെ, ബ്രാഹ്മണ്യങ്ങളും അങ്ങനെ തന്നെ. ഓരോ വേദങ്ങൾക്കും അതിന്റെ ബ്രാഹ്മണങ്ങളുണ്ട്. അതേപോലെ തന്നെ ഓരോ വേദത്തിനും അതിന്റെ ആരണ്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഋഗ്വേദത്തിന് യജുർവേദത്തിന് മാത്രം ആരണ്യങ്ങൾ ഇല്ല എന്നാണ് തോന്നുന്നത്. ബാക്കി എല്ലാത്തിനും ആരണ്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ കാറ്റഗറി തിരിച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. യജുർവേദം അതിന്റെ സംഹിതകള്, അതിന്റെ ഉപനിഷത്തുകള്, അതിന്റെ ബ്രാഹ്മണങ്ങൾ. പിന്നെ അടുത്തത് ഏതാ? ഋഗ്വേദം, അതിന്റെ ഉപനിഷത്തുകള്, അതിന്റെ സംഹിതകള്, അതിന്റെ ആരണ്യങ്ങള്, അതിന്റെ വേദങ്ങള്. ഇങ്ങനെ തിരിച്ചിരിക്കുകയാണ്. അതിന് വേദത്തിനെ പറ്റി പറയുന്നത്. പിന്നെ ജീവഗോസ്വാമി പറയുന്നത് നമുക്കറിയാം. നമ്മളെ
ആചാര്യ പരമ്പരയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചൈതന്യ മഹാപ്രഭു കഴിഞ്ഞിട്ട് വരുമ്പോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആചാര്യനാണ് ജീവഗോസ്വാമി. അപ്പൊ ജീവഗോസ്വാമി പറഞ്ഞത് സ്വർണം പോലെയാണ് ഏത് വേദങ്ങള്. അതിൽ നമുക്ക് കുറച്ച് ഈയം ചേർക്കണ എന്തിനാ? അത് നമുക്ക് നമ്മളെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം. പക്ഷെ സ്വർണത്തിന്റെ തിളക്കം കളയാനല്ല അത് ശ്രദ്ധിക്കണം എന്ന് പറയാണ്. പിന്നെ ഉപനിഷത്തുകൾ പറയുമ്പോ അടുത്തിരിക്കുക എന്നാണ്. അത് ഏറ്റവും അത് ഭഗവാനായിട്ട് അടുക്കുക, അതാണ് ഉപനിഷത്തിന്റെ അർത്ഥം തന്നെ. പിന്നെ നമ്മൾ ജനറൽ ആയിട്ട് ഈ ഒരു സെക്ഷൻ നോക്കി, ഇത് മുഴുവനും പിടിയിട്ടുണ്ടാവില്ല, എന്നാലും ഒരു ജനറൽ ആയിട്ട് ഇട്ടുണ്ട്. ശ്രുതി സ്മൃതി, അതിൽ നിന്നാണ് എല്ലാതും നമ്മളെ തിരിച്ചിട്ടുള്ളത്. പിന്നെ മുണ്ടോപനിഷത്ത്, ഒരു ഗുരു എന്തായിരിക്കുന്ന മുണ്ടോപനിഷത്തിന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ആയിരിക്കണം, ആ വ്യക്തിയെ ഗുരുവായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഈ ശവാസ് ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ വെച്ച് നിർത്തിയില്ലേ? കഴിഞ്ഞതും കൂടെ വായിച്ചുന്നുണ്ട് അല്ലെ? ഇല്ല, ഇത്രയും വെച്ച് നിർത്തി. ഓക്കെ, ആത്മീയഗുരുവിന്റെ യോഗ്യതകൾ വെച്ചു. 17ാമത്തെ സ്ലൈഡ്, ഇനി 18, നാളെ തൊട്ട് 18ാമത്തെ സ്ലൈഡ് എടുക്കാം. ഹരേഷ്ണ ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേഷ്ണ? അപ്പൊ രണ്ടായിട്ട് തിരിച്ചിട്ടുള്ള എന്തുട്ടാണ് നമ്മള്? 2 സെക്ഷനായി തിരിച്ചിട്ടുള്ള എന്തുട്ടേക്കിന്? സ്ഥാനത്തെ ശ്രുതി സ്മൃതി. ശ്രുതി സ്മൃതി. അതിൽ ശ്രുതിയിൽ വരുന്നത് എന്താ? സ്മൃതിയിൽ വരുന്നത് എന്താണ്? വേദം, ഉപനിഷത്ത്. പുരാണങ്ങള്, ഇതിഹാസങ്ങള്. പുരാണങ്ങള്, ഇതിഹാസങ്ങള് സ്മൃതിയിൽ വരും അല്ലെ? സ്മൃതിയില്. വേദങ്ങൾ ശ്രുതിയിൽ വരുന്നത്. വേദങ്ങൾ ശ്രുതിയിൽ വരും. ഓക്കെ. പിന്നെ ഈ ശവാസ് ഉപനിഷത്ത് യജുർവേദം, സാമവേദം, മധുർവേദം. 108 ഉപനിഷത്തിലെ ഒന്ന്. 108 ഉപനിഷത്തിൽ ഒന്നാണ് ഈ ശവാസ് ഉപനിഷത്ത് അല്ലെ? പിന്നെ ഏതാണ്? ഓക്കെ, മെയിനായിട്ട് ഇത്രയുള്ളൂ. മെയിൻ കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞതുള്ളൂ. 108 ഉപനിഷത്തിലെ എത്രാമത്തെയാണ്? ഏതാ 108 ഉപനിഷത്തിലെ എത്രാമത്തെയാണ്? അത് ഇല്ല അതില്. അത് നമ്മള് അതിന്റെ ഇമ്പോർട്ടൻസ് മാത്രം പറയുന്നുള്ളൂ. അതില് എത്രാമത്തേതെന്നില്ല. അത് 108 ഉപനിഷത്തുകളുണ്ട്. അതിൽ ഇമ്പോർട്ടൻസ് വെച്ച് പറയുമ്പോ 10ാമത്തെ ഉപനിഷത്തിന്റെ ഉള്ളിൽ തന്നെ വരും തോന്നുന്നുണ്ട്. മുതലേ 10 പ്രധാന ഉപനിഷത്തുകളിൽ ഒന്നാണ് ഈ ശവാസ് ഉപനിഷത്ത്. അത് പറഞ്ഞിട്ടില്ല, നാളെ വരും. അതായത് 18 ഉപനിഷത്തിലെ 108 ഉപനിഷത്തിൽ തന്നെ സ്ഥാനം വെച്ച് നോക്കുമ്പോ അതിന്റെ ക്വാളിറ്റി അങ്ങനത്തെ രീതി പല കാര്യങ്ങളുണ്ടല്ല. അങ്ങനെ വെച്ചുമ്പോ 10ാമത്തെ പൊസിഷനിൽ എത്തുന്ന ഈ ശവാസ് ഉപനിഷത്ത്. ഓക്കെ ഹരേഷ്ണ, വേറെ എന്തെങ്കിലും? പിന്നെ ഒരു ആത്മീയ ഗുരുവിന്റെ യോഗ്യത എന്ന് പറയുമ്പോൾ പറഞ്ഞല്ലോ അല്ലെ? ഓക്കെ ശരി. അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടാ? ശരി. അപ്പൊ നമുക്ക് നാളെ കാണാം. ഹരേഷ്ണ. വഞ്ചകൽപത രൂപേച്ച കൃപാസിന്ധ്യാപിച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദകോടി വൈഷ്ണവ ഭക്തകൃതി വിവാദിക്കിച്ച് ഹൃദയിപ്പിച്ച്. ഹരേഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേഷ്ണ. അപ്പൊ നാളെ എല്ലാവരും നാമം ജപിക്കാനാട്ടാ. അപ്പൊ സബ്ജക്ട് മാറി തുടങ്ങി, മനസ്സിലായില്ലേ? ജപിക്കുന്നുണ്ട് പ്രഭു. ഹരേഷ്ണ ഹരേഷ്ണ പ്രണാമം ഗുരുജി. ഹരേഷ്ണ പ്രണാമം. പ്രണാമം.